السلام عليكم ورحمة الله وبركاته. بسم الله عظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، بسم الله ما شاء الله كان، بسم الله ما شاء الله كان، وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. أعلم أن الله على كل شيء قدير، وأن الله قد أحاط بكل شيء علما. اللهم إني أعوذ بك من شر نفسي ومن شر كل دابة أنت آخذ بناصيتها، إن ربي على صراط مستقيم. الحمد لله، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق بشيرا ونذيرا، وداعيا إلى الله بإذنه وسراجا منيرا، ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد، كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين، إنك حميد مجيد. وصل على جميع الأنبياء والمرسلين وآلهم وصحبهم وملائكتك الكرام أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العظيم، وصدق وبلغ رسوله النبي الأمين الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. بلغ العلا بكماله، كشف الدجى بجماله، حسنت جميع خصاله، صلوا عليه وآله. اللهم صل يا رحمة الله، إني خائف وجلو، يا نعمة الله، إني مفلس عاني، وليس لي عمل ألقى العليم به سوى محبتك العظمى وإيماني.
وكن أماني من شر الحياة ومن شر الممات ومن إحراق جثماني. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا صاحب الوقت جبهتي تحت نعالكم وأعظ بحكم نيابة عنكم. يا صاحب البغداد كل حاضري يا مطلب الحاجات عبد القادر. يا صاحب الأجمير كل ناصري يا مطلب الحاجات خاجة سنجري. يا صاحب المدبور كل حافظي يا مطلب الحاجات سيم الولي. آدرني رأي സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, മുഅല്ലിം മുതഅല്ലിം സുഹൃത്തുക്കളെ, ആദരണീയരായ കില്ലൂർ തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വലാത്തിൻ്റെ ഹൽക്കയിലെത്തിച്ചേർന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ ഇഷ്ടജനങ്ങളിൽ, മുഖറബുകളായ ഇബാദുകളിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, സഹോദര സഹോദരിമാർ, അവരുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, കുട്ടികൾ, കുടുംബക്കാർ, കൂട്ടുകാർ, ഈ മഹത്തായ മജ്ലിസിനെ സ്നേഹിച്ച് ഇവിടെ എത്തുന്ന ആയിരക്കണക്കായ വിശ്വാസികൾ, അവരുടെ കുടുംബക്കാർ, കൂട്ടുകാർ, ഈ നാട്ടിലെത്തിയപ്പോൾ ഭക്ഷണം തന്ന് സ്വീകരിച്ച വീട്ടുകാർ, നാമുമായി നമ്മുടെ സ്ഥാപനങ്ങളും സദാത്തുക്കളും ഉലമാക്കളും ഒക്കെയായി ബന്ധപ്പെട്ട് ഈ മഹല്ലത്തിന്റെ പുരോഗതിക്കും മറ്റും അധ്വാനിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊത്ത് സ്വർഗീയ ആരാമത്തിൽ സംഗമിപ്പിച്ച് അള്ളാഹു സന്തോഷിപ്പിക്കുമാറാവട്ടെ. നമ്മയും അവരെയും അവൻ്റെ കത്തിക്കാളുന്ന നരകാഗ്നിയെ തൊട്ട് അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെയും അവരുടെയും ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ സകല പ്രയാസങ്ങളും പ്രശ്നങ്ങളും രോഗങ്ങളുമൊക്കെ അള്ളാഹു എളുപ്പത്തിൽ തീർത്ത് ശിഫയാക്കി തരട്ടെ. പൂർണ്ണമായ ആഫിയത്തോടെ, റാഹത്തോടെ അവൻ്റെ ദീനിൻ്റെ ഖുദുമത്തിൽ അള്ളാഹു നമുക്കും അവർക്കും ദീർഘ ആയുസ് നൽകട്ടെ. മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടെ കലിമത്തു ഷഹാദ ഉച്ചരിച്ച് സന്തോഷത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഈ മഹത്തായ മജ്ലിസ്, നമ്മുടെ എല്ലാ മജ്ലിസുകളും അള്ളാഹു തആല സ്വീകരിച്ച് അവൻ്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല
അവൻ്റെ വലിയ ഔദാര്യം കൊണ്ട്, അവൻ്റെ റഹ്മത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്സിൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭൂമിലോകത്ത് അവന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയ സ്വർഗീയ ആരാമെന്ന് മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബോധ്യപ്പെടുത്തിയ പരിശുദ്ധമായ ഒരു ഉൽമന്റെ മജ്ലിസ്, അതിലുപരി അവന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പരകളിൽ പ്രധാനിയായ ആലിമായ നമ്മുടെ നാടിന്റെ പരിസരങ്ങളിലെ ആത്മീയ നേതൃത്വമായ അഭിവന്യരായ സയ്യിദവറുകളുടെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന സ്വലാത്തിൻ്റെയും ദുആയുടെയും നസീഹത്തിൻ്റെയും സദസ്സിൽ ഒരുമിച്ച് കൂടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി. ഈ സമയത്ത് ധാരാളം ആളുകൾ ലോകത്ത് ഇതിനൊന്നും കൂടാൻ കഴിയാതെ, ഇത്തരം സദസ്സുകളുമായി ബന്ധപ്പെടാൻ ഭാഗ്യം ലഭിക്കാതെ, നന്മയോട് പുറംതിരിഞ്ഞു നിൽക്കുവാൻ മാത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യക്കേട് വിധിച്ച ആളുകൾ പലപ്പോഴും, സമയങ്ങൾ ധാരാളമുണ്ട്, പക്ഷെ എന്നാലും നല്ല മജ്ലിസുകൾ തേടിപ്പിടിക്കാനും എൽമിന്റെ മജ്ലിസുകളിൽ ഒരുങ്ങിയിരിക്കാനും മഹാന്മാരായ ഉലമാക്കളുടെ അഹ്ലു ബൈത്തിന്റെ നേതൃത്വമുള്ള സാന്നിധ്യമുള്ള മജ്ലിസുകളിൽ വരാൻ കഴിയാതെ എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ഉണ്ട്. അതൊന്ന് ആലോചിച്ചു നോക്കിയാൽ ധാരാളം ചെറുപ്പക്കാർ കളികളുടെയും തമാശകളുടെയും പിന്നാലെ പോയി അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ആയുസ്സുകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിവില്ലാതെ ദുനിയാവിന്റെ ബഹളത്തിനിടയിൽ ലയിച്ച് ജീവിക്കുന്നതിൻ്റെ ഇടയിലാണ് വലിയ മഹത്തമായ ഒരു സദസ്സിലേക്ക് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകിയത്. സഹോദരങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് സ്വർഗം പരിചയപ്പെടുത്തിയ നേതാവാണ്, നമുക്ക് നരകത്തെ ബോധ്യപ്പെടുത്തിയതും സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി, നമുക്ക് സിറാത്തും മീസാനും അർശും കുറുസും ലൗഹും ഖലമും അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെയാണോ ഈ പ്രപഞ്ചത്തിൽ നിഗൂഢമായി സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത് അത് മുഴുവനും, അല്ലെങ്കിൽ നമുക്കാവശ്യമുള്ളത് മുഴുവനും നമ്മെ പരിചയപ്പെടുത്തിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ വെറുതെ പറയുകയായിരുന്നില്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഒക്കെയും ബോധ്യപ്പെടുത്തി കാണിച്ചു കൊടുത്തു. ഉമ്മത്തിനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കണ്ടിട്ട് വന്ന് പഠിപ്പിച്ചു കൊടുത്തു. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സ്വർഗീയ വിഭവങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തിയത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് മഹ്ശറയുടെ പ്രളയം നമ്മെ ബോധ്യപ്പെടുത്തിയത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നരകത്തിന്റെ ഗൗരവവും നമ്മെ പരിചയപ്പെടുത്തിയത്. സഹോദരങ്ങളെ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് ദുനിയാവിൽ ചില സ്വർഗങ്ങൾ പരിചയപ്പെടുത്തി. സ്വർഗം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും നൽകുന്നതാണ്.
എവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗം പരിചയപ്പെടുത്തിയത്? സഹോദരങ്ങളെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനമുള്ള ഒരു പള്ളിയുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് മഗ്രിബ് നിസ്കരിക്കുകയും ഇഷാ നിസ്കരിക്കുകയും ഒക്കെ ചെയ്യുകയാണ് നാം. നമ്മുടെ നിസ്കാരങ്ങൾ നമ്മുടെ പള്ളികളിൽ നിന്ന് നിസ്കരിക്കുന്നതിനേക്കാൾ 100,000 കൂലി കൂടുതൽ ലഭിക്കുന്ന ഒരു പള്ളിയുണ്ട്. അത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്ത് ആദരിച്ച പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ ഇന്നവല ബൈതി വുളിഅ ലിന്നാസി ലല്ലദി ബിബക്കത്ത മുബാറക, അല്ലാഹുവിന്റെ പരിശുദ്ധമായ, അല്ലാഹുവിനു വേണ്ടി ഈ പ്രപഞ്ചത്തിൽ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട നിർമ്മിക്കപ്പെട്ട ഭവനം, പരിശുദ്ധമായ കഅബാലയം, അതിന്റെ പരിസരമടങ്ങുന്ന മസ്ജിദുൽ ഹറാം, ആ പള്ളിയാണ് ലോകത്തേറ്റവും കൂടുതൽ കൂലി ലഭിക്കുന്ന പള്ളി. ഒരു നിസ്കാരത്തിന് നമ്മുടെ പള്ളികളെക്കാൾ 100,000 കൂടുതൽ കൂലി ലഭിക്കുന്ന പള്ളിയാണ്. നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജിനും ഉംറക്കും ഒക്കെ പോകുന്നവർക്ക് അല്ലാഹു നമുക്ക് ധാരാളം തവണ അവിടെ എത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ പള്ളിയിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് 100,000 അവിടുത്തെ പ്രതിഫലം. എന്നാൽ ആ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിലേക്ക് ഹജ്ജിനും ഉംറക്കും പോയ ആളുകൾ ഒരൽപ ദിവസം നിർബന്ധമായും അവർ ചെന്ന് ചേരുന്ന, ഈമാനുള്ളവർ ചെന്ന് കടക്കുന്ന, യാത്ര ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അത് പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയാണ്. നിസ്കാരത്തിന്റെ കൂലിയും നിസ്കാരത്തിന്റെ സ്റ്റാൻഡേർഡും വെച്ച് നോക്കിയാൽ മക്കയിൽ നിന്ന് അവർ ഒരിക്കലും യാത്ര പോകേണ്ടതില്ല. കാരണം മക്കയിലെ ഒരു നിസ്കാരത്തിന് 100,000 കൂലിയാണ്. ആ 100,000 കൂലി കിട്ടുന്ന സ്ഥലത്ത് നിന്ന് 10,000 അല്ലെങ്കിൽ 1,000 കൂലി ലഭിക്കുന്ന മസ്ജിദുൻ നബവി എന്ന പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിലെ പള്ളിയിലേക്ക് പോകുന്നത്, നിസ്കാരത്തിന്റെ കൂലി പ്രതീക്ഷിച്ചു കൊണ്ട് പോകുന്നത്, മക്കയിൽ നിന്ന് പോകുന്നത് നഷ്ടക്കച്ചവടമാണ്. എന്നാൽ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനത്തേക്ക് പോകാതെ ഒരാളും തിരിച്ചു വരൂല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളി കാണാതെ ഈമാനുള്ളവർ മക്കയിൽ നിന്നും മടങ്ങൂല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാതിരിക്കാൻ പറ്റൂല. മൻസാറനി ബഅദ മമാതി ഫകഅന്നമാ സാറനി ഫീ ഹയാതി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വഫാത്തിന് ശേഷം എന്നെ ഒരാൾ സിയാറത്ത് ചെയ്താൽ, വഫാത്തിന് ശേഷം എന്നെ ഒരാൾ സന്ദർശിച്ചാൽ, അവൻ എന്നെ ജീവിതകാലത്ത് സന്ദർശിച്ചവനെ പോലെയാണ്. ജീവിതകാലത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്ദർശിച്ചവൻ സ്വഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, വഫാത്തിന് ശേഷം എന്നെ ഒരാൾ സന്ദർശിച്ചാൽ അവൻ എന്നെ ജീവിതകാലത്ത് സന്ദർശിച്ചവനെ പോലെയാണ്. എന്റെ ജീവന്റെ എന്റെ പരിശുദ്ധമായ റൗള എന്നെ ഒരാൾ സിയാറത്ത് ചെയ്താൽ എന്റെ ശുപാർശ അവന് നിർബന്ധമായിരിക്കുന്നു. മദീനത്തേക്ക് വരാതെ ഒരാൾ തിരിച്ചു വന്നാൽ അവൻ എന്നെ അകറ്റിയെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ നിന്ന് 100,000 കൂലി കിട്ടുന്ന സ്ഥലത്ത് നിന്ന് മദീനയിലേക്ക് വിശ്വാസികൾ യാത്രയാകുന്നത്. മദീന കാണാതെ ഒരാളും മടങ്ങി വരൂല. കാരണം മദീന ഇഷ്കിന്റെ ലോകമാണ്. മദീന എന്ന് പറയുന്നത് അനുരാഗത്തിന്റെ പ്രദേശമാണ്. മദീന എന്ന് പറയുന്നത് സ്നേഹവായ്പുകളുടെ ലോകമാണ്. ചരിത്രത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനത്തിനിറങ്ങിയ സമയം മുതൽ അക്രമകാരികളിൽ നിന്ന് അക്രമം സഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പാതിരാ സമയത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് പർവ്വതത്തിന്റെ അടിവാരങ്ങളിൽ ഇരുത്തിയിട്ട് മേൽഭാഗത്തുനിന്ന് കൂറ്റൻ പാറകൾ ഉരുട്ടിയിട്ട് കൊന്നുകളയാൻ ശ്രമിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന റഹ്മത്തുൽ ലിൽ ആലമീനായ ലോകം സൃഷ്ടിക്കാൻ കാരണക്കാരനായ മുത്തൊളി മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്കരിക്കുന്ന സമയത്ത്, കഅബാലയത്തിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന സമയത്ത് കഴുത്തിലിരിക്കുന്ന തോർ തുർമാൽ മുറുക്കിക്കൊണ്ട് ഒരു ശത്രു വന്നിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. ശ്വാസം ലഭിക്കാതെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടഞ്ഞപ്പോ സന്തത സഹചാരിയായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്. ഈ ശത്രുവിനെ പിടിച്ചങ്ങ് മാറ്റിയിട്ടൊരു ചോദ്യമാണ്, അത്തഖ്തുലൂന റജുലൻ അയ്യഖൂല റബ്ബിയല്ലാഹ്, അല്ലാഹുവാണ് എന്റെ രക്ഷിതാവെന്ന് പറഞ്ഞതിന്, അല്ലാഹുവാണ് എന്റെ ഇലാഹ് എന്ന് പറഞ്ഞതിന് നിങ്ങളൊരാളെ കൊല്ലുകയാണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ തമ്മാടിയായ ഖുറൈശിയെ പിടിച്ചു മാറ്റുകയാണ്. ഞാൻ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവൻ പോലും അപകടത്തിലാകുന്ന പല ഘട്ടങ്ങളും കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവൻ അപായപ്പെടുത്താനുള്ള പരിശ്രമം നടക്കുകയാണ്. തഞ്ചം കിട്ടിയാൽ മുത്തായ തങ്ങളെ കൊല്ലാൻ ശ്രമിക്കുകയാണ്. ആ സമയത്ത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറിച്ചു നട്ട നാടാണ് മദീന. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച 53 വർഷം ജീവിച്ച പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ പരിസരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിക്കാൻ സൗകര്യപ്പെടാത്ത സാഹചര്യം വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഹബീബായ തങ്ങളെ എടുത്ത് നട്ട നാടാണ് പരിശുദ്ധ മദീന. അതുകൊണ്ട് തന്നെ മദീനയിലുള്ള ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ മക്കയിലേക്ക് ഹജ്ജിന് വന്നപ്പോ കണ്ടു വിശ്വസിച്ച ഹബീബായ തങ്ങളെ കൊണ്ട് നേരത്തെ തന്നെ വിശ്വസിച്ച മദീനയിലുള്ള ആളുകളും അവരുടെ മക്കളും മദീനത്തുൽ മുനവ്വറയിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 1 മുതൽ പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിലെ മദീനയുടെ അതിർത്തിയിൽ വന്നിട്ട് നിൽക്കുകയായിരുന്നു റബീഉൽ അവ്വൽ 1 മുതൽ. എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാനാണ്? 12-നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ഇന്നത്തെ പള്ളി നിൽക്കുന്ന ഭാഗത്തേക്ക് വരുന്നത്. സഫർ 27-ന്റെ അന്ന് മക്കയിൽ നിന്നിറങ്ങിയിട്ട് 3 ദിവസം ഗാറു തൗറിൽ താമസിക്കുന്നു. റബീഉൽ അവ്വൽ 1-നാണ് മക്കയിൽ നിന്ന് പിന്നെ വിടുന്നത്. 8 ദിവസം കൊണ്ട് മദീനത്തെ മസ്ജിദുൽ ഖുബാ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തുകയാണ്. 4 ദിവസം അവിടെ ഒരു പള്ളി നിർമ്മിച്ചിട്ട് അവിടെ താമസിക്കുകയാണ്. റബീഉൽ അവ്വൽ 12-നാണ് ഇന്നത്തെ മദീന മസ്ജിദുൻ നബവിയുള്ള ഭാഗത്തേക്ക് ഹബീബായ തങ്ങൾ വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദിവസവും പോയി കാത്തു നിൽക്കുന്ന മദീനത്തെ സ്വഹാബികളും അവരുടെ മക്കളും കുടുംബവും എല്ലാ ദിവസവും പ്രതീക്ഷയില്ലാതെ തിരിച്ചു വരികയാണെന്ന്, പിറ്റേന്ന് പോകാതിരിക്കുന്നില്ല. ഹബീബായ തങ്ങളെ നാട്ടിലേക്ക് വരുമ്പോൾ അവര് കാത്തു പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. അവസാനം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വരുന്നുണ്ട് എന്ന സന്തോഷ വാർത്ത അവർക്ക് അറിയിക്കപ്പെട്ടപ്പോ അവരെല്ലാവരും സന്തോഷത്തോടെ ഹബീബായ തങ്ങളെ കണ്ടപ്പോ തലഅൽ ബദ്റു അലൈനാ മിൻ സനിയാതിൽ വദാഇ വജബഹ ശുക്റു അലൈനാ മദഅ ലില്ലാഹി ദാഇ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നല്ല ബൈത്തും ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി സ്വീകരിച്ച് ദഫ് മുട്ടി സ്വീകരിച്ച നാടാണ് മദീന.
ആ പരിശുദ്ധമായ മദീനെ കാണാനുള്ള നമുക്ക് ഭാഗ്യം നൽകട്ടെ. സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ മദീനയിലേക്ക് നമുക്കൊന്ന് സഞ്ചരിക്കാം. ആ പരിശുദ്ധമായ മദീനയിലേക്ക് നമുക്ക് ഈ സ്വലാത്തിന്റെ ഹൽക്കയിൽ ഒന്ന് സഞ്ചരിക്കാം. പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറ, അവിടെ എത്തിയാൽ സഹോദരങ്ങളെ, കാല് നിലത്ത് വെക്കുമ്പോൾ കൽബിന്റെ ഉള്ളിലൊരു പേടിയാണ്. കാരണം അവിടെ ഒരു വലിയ നേതൃത്വം ഉണ്ടായിരുന്നു. ഇമാമു ദാരിൽ ഹിജറ മാലിക് റളിയല്ലാഹു അൻഹു ആണ്. മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മദീനയിലെ പ്രഗത്ഭനായ മുദരിസാണ്. ആ മാലിക് ഇമാമു തങ്ങള് പരിശുദ്ധമായ മദീനയിൽ നടക്കുമ്പോ ചുട്ടുപൊള്ളുന്ന വെയിലുള്ള സമയത്തും ചെരുപ്പ് ധരിച്ചില്ല. മാലിക് ഇമാം ചെരുപ്പ് ധരിക്കാതെ നടന്ന മണ്ണാണ് പരിശുദ്ധമായ മദീനയുടെ മണ്ണ്. ചോദിക്കാണ് മാലിക് ഇമാം തങ്ങളോട്, എന്തേ അങ്ങ് ചെരുപ്പ് ധരിക്കാത്തത്? മാലിക് ഇമാമിന്റെ മറുപടി, എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇവിടെ വിശ്രമിക്കുമ്പോ അവിടത്തെ ശരീരം കൊണ്ട് പരിശുദ്ധമായ മദീനയെ ധന്യമാക്കുമ്പോ സാധുവായ ഞാൻ എന്റെ കാലിൽ ചെരുപ്പിട്ടിട്ട് ആ ചെരുപ്പ് കൊണ്ട് മദീനയുടെ മണല് ചവിട്ടാൻ മനസ്സ് വരുന്നില്ല. വീട്ടിൽ ധാരാളം ഒട്ടകങ്ങളുണ്ട്, വാഹനങ്ങളുണ്ട്, കുതിരകളുണ്ട്, പക്ഷെ ഒന്നിന്റെ പുറത്തും മദീനയിൽ മഹാനവറുകൾ സഞ്ചരിക്കുന്നില്ല. ചോദിക്കാം നമുക്ക്, അല്ല മാലിക് ഇമാം തങ്ങളെ, എന്തേ നിങ്ങൾ വാഹനപ്പുറത്ത് കയറാത്തത്? ദൂരയാത്രയാണെങ്കിൽ, മദീനയുടെ അപ്പുറം പോകേണ്ട വലിയ യാത്രയാണെങ്കിൽ മദീനയുടെ അതിർത്തി വരെ ഒട്ടകത്തിന്റെ കുതിരയുടെ കടിഞ്ഞാണ് പിടിച്ച് നടക്കുകയാണ്, മേലെ കയറുന്നില്ല. മദീനയുടെ അതിർത്തി കഴിഞ്ഞതിന് ശേഷമാണ് വാഹനം ഉപയോഗിക്കുന്നത്. ചോദിക്കാം നമുക്ക്, അല്ല മാലിക് ഇമാം തങ്ങളെ, എന്തേ വാഹനത്തിന്റെ മേലെ കയറാത്തത്? മാലിക് ഇമാമിന്റെ മറുപടി, എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ താഴെ വിശ്രമിക്കുമ്പോ ഹബീബായ തങ്ങൾ താമസിച്ച മദീന, ഹബീബായ തങ്ങളുടെ നുബൂവത്തിന്റെ കാല് സ്പർശിച്ച അനുഗ്രഹീതമായ മദീന, ആ മദീനയിൽ ഒട്ടകത്തിന്റെ കുതിരയുടെ മേലെ കയറിയിട്ട് അതിന്റെ കുളമ്പ് കൊണ്ട് മദീനയിലെ മണല് ചവിട്ടിക്കാൻ എനിക്ക് മനസ്സിന് സമ്മതമാകുന്നില്ല എന്നു പറഞ്ഞ നാടാണ് മദീന. സഹോദരങ്ങളെ, ആ മദീനയിലേക്കാണ് ഞാൻ നിങ്ങളെ മനസ്സിനെ ക്ഷണിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് സിയാറത്ത് ചെയ്യാൻ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ഹളറത്തിലേക്കൊന്ന് എത്താനുള്ള നമുക്ക് അവസരം തരട്ടെ. ആ പരിശുദ്ധമായ മദീനത്തെ പള്ളി കാണുമ്പോൾ കൽബിനെന്തൊരു സന്തോഷമാണ്! ആ പരിശുദ്ധമായ മദീനയും പരിസരങ്ങളും കാണുമ്പോ കൽബിനെന്തൊരു ആനന്ദമാണ്! ആ പരിശുദ്ധമായ മദീനയിൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള പള്ളി, ആ ഹബീബായ തങ്ങൾ നിസ്കരിച്ച പള്ളിയും പരിസരങ്ങളൊക്കെ കാണുമ്പോ സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ കെട്ടിലും മട്ടിലും പ്രൗഢിയിലും ഇന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പള്ളി മസ്ജിദുൻ നബവിയാണ്. ആ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ മിനാരങ്ങൾ കാണുമ്പോൾ തന്നെ കൽബിങ്ങനെ പിടക്കുകയാണ്. പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദറാ, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹുജ്റത്തു ശരീഫയുടെ മേലെയുള്ള ഖുബ്ബത്തുൽ ഖദറാ കാണുമ്പോ കൽബിൽ ഇഷ്കുള്ള മനുഷ്യന്റെ മനസ്സ് പൊട്ടുകയാണ്. പള്ളിയിലൊരു വാതിലുണ്ട്, നമുക്ക് ആ വാതിലിലൂടെ ഉള്ളോട്ട് കയറാം, അകത്തേക്ക് കയറാം. ബാബുസലാം എന്നാണ് അതിന്റെ പേര്. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാൻ അതിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ചുറ്റുഭാഗങ്ങളിൽ നല്ല തിരക്കാണ്, ആയിരക്കണക്കിന് ആളുകളുണ്ട്. തടിച്ച് കറുത്തിരിക്കുന്ന സുഡാനിയുണ്ട്, മെലിഞ്ഞ് തളർന്ന സോമാലിയക്കാരനുണ്ട്, വെളുത്ത് നിവർന്നിരിക്കുന്ന റഷ്യക്കാരനുണ്ട്, യൂറോപ്പുകാരനുണ്ട്. എല്ലാവരും കരയുകയാണ്, സ്വല്ലല്ലാഹു അലൈക യാ റസൂലല്ലാ, സ്വല്ലല്ലാഹു അലൈക യാ ഹബീബല്ലാ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാം പറയാനുള്ള വ്യഗ്രതയാണ്. ആയിരക്കണക്കിന് ആളുകൾ പോവുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിയാറത്ത് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലുള്ള പള്ളിയുടെ പരിധി ആ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലൂടെ നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗളയുടെ അടുത്തെത്തിയപ്പോൾ അതാ ഇടതുഭാഗത്ത് നല്ല ശബ്ദം കേൾക്കുന്ന അനിയന്ത്രിതമായ തിരക്ക് കാണുന്നു. അനിയന്ത്രിതമായ തിരക്ക് കാണുകയാണ്. പരിശുദ്ധമായ കഅബയുടെ പരിസരത്ത് അങ്ങനെ ഒരു തിരക്ക് കാണാം. അത് ഹജറുൽ അസ്വദിന്റെ സ്ഥാനത്താണ്. സ്വർഗത്ത് നിറക്കപ്പെട്ട കല്ലാണത്. ആ കല്ലെന്ന് തൊട്ട് ചുംബിക്കല് സുന്നത്താണ്. തൊട്ട് ചുംബിച്ചവർക്ക് അത് ശുപാർശ പറയുമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കല്ലിന്റെ അടുക്കൽ നല്ല തിരക്ക് കാണാറുണ്ട്. സാധാരണക്കാർക്ക് അങ്ങോട്ട് പോകാൻ തന്നെ വലിയ പ്രയാസമാണ്. എന്നാൽ അങ്ങനെ ഒരു കല്ല് മദീനയിലില്ല. പിന്നെ മദീനയിലെ ഈ തിരക്കിന്റെ കാരണം എന്താണ്? മദീനയിലേക്ക് എന്തിനാണ് ഈ തിക്കും തിരക്കും നമ്മൾ സലാം പറയുന്നതിന്റെ തൊട്ടു മുമ്പായി? ഇടതുഭാഗത്ത് എന്തിനാണ് തിക്കും തിരക്കും കൂട്ടുന്നത്? അവിടെ തന്നെ മുഅ്മിനീങ്ങളെ ലാ തർഫൂ വസ്വാതകും ഫൗക സൗതി നബി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദത്തേക്കാൾ ഹബീബായ തങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങൾ ശബ്ദമുണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ശബ്ദമുണ്ടാക്കിയാൽ നിങ്ങളെ ഇബാദത്തുകൾ പൊളിഞ്ഞു പോകുമെന്ന് അവിടെ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ശബ്ദം അനിയന്ത്രിതമായി പുറത്തേക്ക് വരികയാണ്, വല്ലാത്ത ശബ്ദമുണ്ടാവുകയാണ്. ഏതാ സഹോദരങ്ങളെ, ആ സ്ഥലം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദുനിയാവിൽ, ഞാൻ പറഞ്ഞില്ലേ, മുത്തായ തങ്ങൾ പരിചയപ്പെടുത്തിയ ഒരു സ്വർഗമുണ്ട്. മാബൈന ബൈതി വ മിംബരി റൗലത്തു മിൻ ദിയാറിൽ ജന്നഹ, എന്റെ മിമ്പറിന്റെയും എന്റെ വീടിന്റെയും ഇടയിലുള്ള സ്ഥലം, എന്റെ ഖബർ ഷരീഫിന്റെയും എന്റെ മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗീയ ആരാമമാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. സഹോദരങ്ങളെ, ആ സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള വ്യഗ്രതയാണ് ഈ കാണുന്നത്. സ്വർഗമെന്ന് പറഞ്ഞാൽ വലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൂൻ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് മുഴുവനും കിട്ടുന്ന ഇടമാണ് സ്വർഗം. നിങ്ങൾ കൊതിക്കുന്നത് മുഴുവനും നൽകപ്പെടുന്ന ഇടമാണ് സ്വർഗം. ആ സ്വർഗത്തിലെത്തിയാൽ ചോദിക്കുന്നത് മുഴുവനും നൽകപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മാബൈന ബൈതീവ മിമ്പരി എന്ന് പരിചയപ്പെടുത്തിയ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലെ കുബ്ബത്തുൽ ഖലറായിന്റെ ചുവടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീടിന് മുട്ടിയ പരിശുദ്ധമായ പള്ളി, ആ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലാൻ വിശ്വാസികൾക്ക് എന്തൊരു തിരക്കാണ്, വിശ്വാസികൾക്ക് എന്തൊരു വ്യഗ്രതയാണ്. സഹോദരാ, അവിടെ ഒന്ന് കാലെടുത്ത് വെക്കാൻ തിരക്ക് കൂട്ടുന്ന വിശ്വാസിയായ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആഷിഖീങ്ങളായ ആളുകൾ, അവിടെ എത്തിയാൽ ലോകത്തെ ഏറ്റവും ചെറിയ സ്ഥലത്ത് എങ്ങനെയാ നിസ്കരിക്കാൻ പറ്റുക? ഒരു കാല് വെച്ചാൽ രണ്ട് കാല് വെക്കാനാണ് പിന്നത്തെ പരിശ്രമം. രണ്ട് കാലും ആ റൗളയുടെ ഉള്ളിലേക്കൊന്ന് വെക്കാൻ പറ്റിയാൽ, ആ സ്വർഗത്തിലേക്ക് രണ്ട് കാലും ഒന്ന് കടക്കാൻ പറ്റിയാൽ, പിന്നെ എങ്ങനെയാണ് ഒരു രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നത് എന്നതാണ് അവരുടെ ചിന്ത. ഒരു രണ്ട് റക്അത്ത് കഴിഞ്ഞാൽ പിന്നെയും റക്അത്തുകൾ പിന്നെയും റക്അത്തുകൾ, പിന്നിലുള്ള ആളെ ശ്രദ്ധിക്കാൻ മനസ്സു വരുന്നില്ല. സഹോദരാ, പിന്നിൽ നിന്നൊരു തള്ളു വരാതെ, മുന്നിൽ നിന്ന് പോലീസുകാരനൊന്ന് പിടിച്ചു വലിക്കാതെ മനസ്സറിഞ്ഞ് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗമാണെന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക്, ഒരു പ്രദേശത്തേക്ക് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് പോയിരുന്നിട്ട് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്ത് നിന്ന് ഹബീബായ തങ്ങൾ സ്വർഗമാണെന്ന് പഠിപ്പിച്ച സ്ഥലത്ത് പോയിട്ട് സ്വലാത്തു ചൊല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗമാണെന്ന് പഠിപ്പിച്ച പള്ളിയിലിരുന്ന് ഖുർആനോദാൻ അവിടത്തേക്ക് സ്വലാത്തു ചൊല്ലാൻ, തസ്ബീഹു ചൊല്ലാൻ, നിസ്കരിക്കാൻ വെമ്പൽ കൊള്ളുകയാണ് ഹൃദയം. സഹോദരങ്ങളെ, അതാണ് അവിടത്തെ തിരക്ക് കാണുന്നത്. എന്നാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു സ്തുർഗം കൂടി ദുനിയാവിൽ പഠിപ്പിച്ചിട്ടുണ്ട് കാര്യമായി. അത് മജ്ലിസുല്ലോൽ മിറൗദത്തു മിൻ റിയാദിൽ ജന്ന, റൈൽമിന്റെ മജ്ലിസാണ്, ദിഖറിന്റെ മജ്ലിസാണ്. ആ മജ്ലിസിൽ ഇരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഭാഗ്യം ചെറുതല്ലെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറയിലെ മാബൈന ബൈത്തി വ മിംബരി എന്ന പ്രദേശത്ത് പോയിരിക്കാൻ എന്തൊരു തിരക്കാണ് കൂട്ടുന്നത് അവിടെ എത്തിയാൽ. സഹോദരങ്ങളെ, അതുപോലെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതേ പഠിപ്പിച്ച നാവ് കൊണ്ട് വൻ നജ്മീദാ ഹവാ മാദല്ല സ്വാഹിബുക്കും വമാ ഗവാ വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയു യൂഹാ. നബുവത്തിന്റെ നാവ് കൊണ്ടല്ലാതെ പറഞ്ഞിട്ടില്ല, നബുവത്തിന്റെ നാവ് കൊണ്ടല്ലാതെ സംസാരിച്ചിട്ടില്ല. മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ പരിശുദ്ധമായ ഇൽമിന്റെ മജ്ലിസിനെ സംബന്ധിച്ച്, ഇൽമിന്റെ മജ്ലിസുകളെ സംബന്ധിച്ച് നമ്മോടതാ അത് സ്വർഗമാണെന്ന് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇൽമിന്റെ മജ്ലിസിൽ തുമൈനിനത്തോടെ കൂടെ ഇരുന്നാൽ നമ്മുടെ മജ്ലിസിന്റെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ എപ്പോഴും മാസത്തിൽ വരുന്നവരാണ്, അഭിവന്യരായ തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിലുള്ള ദുആ മജ്ലിസ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നവരാണ്, നിങ്ങളത് പ്രതീക്ഷിച്ച് വന്നവരാണ്. അള്ളാഹു തങ്ങളുപ്പാപ്പക്കും മുഹബ്ബുകൾക്കും നമുക്ക് എല്ലാവർക്കും ആഫിയത്തുള്ള ദുർഗായുസ് നൽകട്ടെ. ഇവിടെ വരുന്ന സദാത്തിങ്ങൾ, ഉസ്താദുമാർ, എല്ലാ സാധാരണക്കാർക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞത് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമുക്കൊന്ന് സലഹം പറയണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലേക്ക് നമുക്കൊന്ന് പോയി നിൽക്കണം. അതാ മുമ്പിലുള്ള ആളുകൾ നീങ്ങി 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 അറിയാതെ നടന്ന് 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 നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് അങ്ങെത്തിയാൽ ഹബീബായ തങ്ങൾക്ക് സലാം പറയേണ്ട ഒരു സ്ഥലമുണ്ട് അവിടെ. ആ സ്ഥലത്തെത്തിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വജ്ഹൊന്നു തിരിച്ചാൽ കണ്ണു നിറയാത്തവരെ കാണൂല, കൽബ് പൊട്ടാത്ത ആഷിഖീങ്ങളില്ല. ഏത് മനുഷ്യന്റെയും ഈമാനുള്ളവന്റെ കൽബൊന്ന് പതറിപ്പോകുന്ന രംഗമാണിത്. എവിടെന്നാ വരുന്നത് സഹോദരാ? മംഗലാപുരത്ത് കർണാടകയുടെ ഒരു മൂലയില് കില്ലൂരും പരിസരങ്ങളിലും പ്രാന്തപ്രദേശങ്ങളിലും കുഗ്രാമങ്ങളിൽ നിന്ന് ജീവിച്ചിട്ട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ഹബീബായ തങ്ങളിലേക്ക് 5000 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ട് എത്രയോ പ്രയാസങ്ങൾ സഹിച്ചിട്ട് ഈ പരിശുദ്ധമായ മദീനയിൽ എത്തിയതാണ്. ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ പലപ്പോഴും സലാം പറയാറുണ്ട്. അത് ഇന്നത്തെ മഗ്രിബിനും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുല്ലാഹി വബറകാതു. ഓ നബിയേ, അങ്ങക്ക് സലാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയാത്തവന് നിസ്കാരമില്ല, നിസ്കാരമില്ലാത്തവന് ശരിയായ ഈമാനില്ല. അല്ലാഹുമാ
ആയിട്ട് മാത്രം സംബോധന ചെയ്യേണ്ട സംസാരിക്കേണ്ട സ്ഥലമാണ് നിസ്കാരം. അള്ളാഹുവായിട്ട് മാത്രമേ അവിടെ മിണ്ടാവൂ, റബ്ബിനെ മാത്രമേ വിളിക്കാവൂ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ആരാധിക്കുന്നു അല്ലാഹ, നിന്നോട് മാത്രം സഹായം ചോദിക്കുന്നു അല്ലാഹ എന്ന് അല്ലാഹുവിനോട് പ്രതിജ്ഞയെടുത്തവനാണ് നാം. മറ്റാരോടും നിസ്കാരത്തിൽ അഭിമുഖ സംഭാഷണമില്ല. എന്നാൽ ഏതെങ്കിലും ഒരാളോട് സംസാരിച്ചാൽ തുമ്പിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞവനോട് ഇർഹമുക്കല്ല പറയൽ സുന്നത്താണ്. എന്നാൽ നിസ്കരിക്കുന്ന ഒരാൾ അവൻ അത് നിസ്കരിക്കുന്ന സമയത്തോ അല്ലെ നിസ്കാരത്തിന്റെ പുറത്തുള്ള ഒരാളോ തുമ്പിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞാൽ നമ്മൾ നിസ്കാരത്തിലാണെങ്കിൽ ഇർഹമുക്കല്ല നിനക്കല്ല റഹ്മത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ പറഞ്ഞവന്റെ നിസ്കാരം ബാത്തിലാണ്. കാരണം നീ എന്ന സംബോധന പാടില്ല, അല്ലാഹനെ മാത്രമേ നിലവ് നിസ്കാരത്തിൽ അങ്ങനെ വിളിക്കാവൂ. എന്നാൽ ആരെ വിളിച്ചാലും ബാത്തിലാകുന്ന നിസ്കാരം ഒരു സൃഷ്ടിയെ വിളിച്ചേ പറ്റൂ, ഒരു സൃഷ്ടിയോട് സംസാരിച്ചേ പറ്റൂ. അതാരാ? മുഹമ്മദുർ റസൂലുള്ളാഹ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തങ്ങളെ വിളിക്കാത്തവന് നിസ്കാരമില്ല. അസ്സലാമു അലൈക അയ്യുഹ നബിയോ, നബിയേ സലാം. അങ്ങനെ വിളിച്ചു പറയാത്തവന് നിസ്കാരമില്ല. മറ്റേത് സൃഷ്ടിയെ വിളിച്ചാലും നിസ്കാരമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും മുഅ്മിനീങ്ങളായ നമ്മുടെ കൽബിന്റെ ബന്ധമാ ഞാൻ പറഞ്ഞത്. സഹോദരങ്ങളെ, ആ ബന്ധം എല്ലാ ദിവസവും അഞ്ചു നേരം പുതുക്കുന്നവരാണ് നാം. സുബഹിയുടെ വക്തിൽ എഴുന്നേറ്റിട്ട് ഇഷായിന്റെ സമയം വരെ അഞ്ച് തവണ നിസ്കാരത്തിൽ നാം നിർബന്ധമായും അത് പുതുക്കുന്നവരാണ്, നിർബന്ധമായും വിളിക്കുന്നവരാണ്. എന്നാൽ എത്ര കിലോമീറ്റർ ഇപ്പുറത്ത് നിന്നാണ് ഹബീബായ തങ്ങളെ വിളിക്കുന്നത്? ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തൊട്ട് ചാരപ്പോയി നിൽക്കാൻ ഒരവസരം കിട്ടിയിട്ട് ആ അവസരം അതാ എവിടെയാ നിൽക്കുന്നത്? ആര മുമ്പിലാണ് നിൽക്കുന്നത്? ഏഴാകാശത്തിന്റെ അഗ്രപാളികൾക്കപ്പുറത്ത് സിദ്റത്തുൽ മുന്തഹയും കഴിഞ്ഞ് പരിശുദ്ധമായ റജബ് 27-ന്റെ അന്ന് മിഅ്റാജിന് പോയ സമയത്ത് കൂടെ ഗൈഡായി വന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു തീരുമാനിച്ചൊരു സ്ഥലത്തെത്തിയപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്, യാ റസൂലല്ലാഹ് ലൈന ദനൗതു ഖദറ ഉന്മുലത്തിൻ ലഹ്തറഖ്തു, ഒരൽപ്പം ഞാൻ മുന്നോട്ട് വന്നാൽ ഞാൻ കരിഞ്ഞു ഭസ്മമാകും നബിയേ, ഞാൻ വെണ്ണീരായി പോകും നബിയേ, എനിക്ക് ഇനി അങ്ങോട്ട് വരാൻ പാടില്ല. تقدم يا حبيبي لا تخف أبشر تناجي ربك القيوم ഒറ്റക്ക് പോയി റബ്ബിനോട് സംഭാഷണം നടത്തിക്കോ. സഹോദരങ്ങളെ, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം, വഹീന്റെ സ്വാഹിബായ ജിബ്രീൽ അലൈഹിസ്സലാം, അമ്പിയാക്കളുടെ തോഴനായ ജിബ്രീൽ അലൈഹിസ്സലാം, മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സ്ഥാനം അവിടെ തീരുകയാണ്. അവിടെ നിന്ന് തുടങ്ങുകയാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ്. സാബിതുദ്ദുറ മിനസ്സുറ ഇലസ്സറ
ثانيم ما ثالثم بل ثاني الامثال ثال കൂട ഒരാളെയും ആ പദവിക്ക് കൂട്ടാതെ ഏകനായി ആകാശങ്ങൾക്കപ്പുറത്ത് കടന്നുപോയി തന്റെ മഹത്വത്തിന്റെ പാദമുദ്ര പതിപ്പിച്ച് മടങ്ങി വന്ന മുഹമ്മദുർ റസൂലുള്ളാഹിബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചാരത്താണ് നിൽക്കുന്നത്. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലാണ് നിൽക്കുന്നത്. സഹോദരങ്ങളെ, ചുറ്റുഭാഗത്തുള്ളവരൊക്കെ കരയുകയാണ്, എല്ലാ രാജ്യക്കാരനും കരയുകയാണ്. നമുക്കൊരു ഡൗട്ട്, നമ്മളെന്ത് കരയാത്തത്? ഈമാനുണ്ടോ? പരിശുദ്ധമായ മദീനയിലെത്തിയാൽ, ഹബീബായ തങ്ങളെ മുന്നിലെത്തിയാൽ ഒരാളെയും കണ്ണ് നനയാതിരിക്കൂല, കൽബ് പടക്കാതിരിക്കൂല. طه قلبي مذ أتيت وعديا قاف ما طبعا في داد طه تاليا للتالتال മഹാന്മാരുടെ ഭാഷ. നബിയെ, ഞാൻ ഈ പരിശുദ്ധമായ മലഞ്ചെരിവിലെത്തിയ അന്ന് മുതൽ, ഈ പരിശുദ്ധമായ താഴ്വരയിൽ ഞാൻ വന്ന സമയം മുതൽ ഞാൻ കരയുകയാണ്, എന്റെ കൽബ് പടയുകയാണ്. താഹ കൽബി മുഅതൈതു വാദിയൻ നഖാഫമാ തബൻ വീദാദി ത്വാഹ താലിയൻ ലിതാലിതാൽ. ഞാൻ ഈ പരിശുദ്ധമായ മദീനയിൽ നിന്ന് എന്റെ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരുമല്ലോ ഹബീബേ. കരയാനുള്ള കാരണം മദീനയിലെ തണുപ്പ് സഹിച്ചു കൂടാഞ്ഞിട്ടല്ല, മദീനയിൽ നിന്ന് പനി പിടിച്ചു വറച്ചത് കൊണ്ടല്ല, മറിച്ച് മഹാന്മാരായ ആഷിഖീങ്ങൾ കരഞ്ഞത്. ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കിപ്പോൾ എന്റെ ടെൻഷൻ ഇവിടെ എത്തുന്നതുവരെ ഞാൻ വലിയ സന്തോഷത്തിലായിരുന്നു, എന്റെ ഹബീബായ തങ്ങളെ കാണാൻ പോകുന്ന സന്തോഷത്തിലാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോ എന്റെ കൽബ് പടക്കുകയാ. എന്താ പടക്കാനുള്ള കാരണം? ഈ പരിശുദ്ധമായ ഹളറത്തിൽ നിന്ന് ഞാൻ എന്റെ നാട്ടിലേക്ക് മടങ്ങണോലോ അല്ലോ, എന്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാതിരുന്നൂടല്ലോ അല്ലോ. ഈ മദീനയോട് വിട പറയുന്ന സങ്കടം കൊണ്ട്, ഈ മദീനയോട് വിട പറയുന്ന ദുഃഖം കൊണ്ട്, ഈ മദീനയോട് വേർപിരിയുന്ന സങ്കടം കൊണ്ട് എന്റെ കൽബ് പടയുകയാണ് നബിയേ. സഹോദരങ്ങളെ, ഇതാണ് ഇഷ്കിന്റെ ലോകത്തുള്ള ആളുകൾ, ഇതാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുരാഗികളുടെ ഭാഷ. എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരോട്, എന്നെ കേൾക്കുന്ന നൂറുകണക്കായ ആയിരക്കണക്കായ ഉമ്മമാരോട്, ഈ കില്ലൂർ സ്വലാത്തിന്റെ ഹൽക്കയിലെത്തിയ പ്രിയപ്പെട്ട മോമിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, ആ പരിശുദ്ധമായ മദീനത്തുൽ മുനവ്വറ നമുക്കൊരാവേശമാകണം. ആ പരിശുദ്ധമായ മദീന നമ്മുടെ കൽബിലൊരു ഇഷ്കായി, ഒരു വല്ലാത്ത സന്തോഷമായപ്പോഴും നിലനിൽക്കണം. ആ പരിശുദ്ധമായ മദീന ധാരാളം കാണാൻ നമുക്ക് കഴിയണം. പോരാ, ആ പരിശുദ്ധമായ മദീനയിലെ നായകരായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നമ്മിലേക്ക് കടന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടാക്കണം. അതിന് സഹോദരാ, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാൻ നമുക്കൊന്ന് കഴിയണം. അസൈതു ഫഖൂലു കൈഫ അൽഖാ മുഹമ്മദ വജ്ഹി ബിഅസ്വാബിൽ മഅസീ മുബർഖഉ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണമെന്ന് നല്ല ആശയുണ്ട്, പക്ഷേ ഇബിലീസ് പിടുത്തം വിടുന്നില്ല, ഇബിലീസ് പിടുത്തം വിടുന്നില്ല. കൽബിങ്ങനെ കയറിയിട്ട് ചുറ്റിപ്പറ്റിയിട്ട് മജ്റദ്ദമിൽ ഇബിലീസിന് സ്വാധീനമുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയത് മുഹമ്മദുർ റസൂലുള്ളാഹ്. രക്തസഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ
ഇബിലീസിന് സഞ്ചരിക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹ് ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇബിലീസ്. നല്ല സ്വാധീനമാണ്. സ്വലാത്തിന്റെ ഹൽക്ക കണ്ടാലും ദിക്റിന്റെ ഹൽക്ക കണ്ടാലും നല്ല നല്ല തങ്ങന്മാരെ കണ്ടാലും സഹോദരങ്ങളെ നല്ല നല്ല മജ്ലിസുകൾ ഉണ്ടായാലും ഇബിലീസ് ചിലപ്പോ അങ്ങോട്ട് കയറാൻ അനുവദിക്കൂല. ഇബിലീസ് ചിലപ്പോ കയറാൻ അനുവദിക്കൂല. ഇനി ചിലപ്പോ വന്നാൽ തന്നെ ഇതിന്റെ നന്മയോട് അഴുകിച്ചരാ. ഈ നന്മയുടെ കൂട്ടായ്മയിൽ അലിഞ്ഞു തീരാ. ഇബിലീസ് നമ്മളെ സമ്മതിക്കൂല. അതുകൊണ്ട് തന്നെ ഇബിലീസിന്റെ കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് കൽബും ശരീരവും ഇവിടെ സമർപ്പിക്കണം. ആദരണീയരായ സയ്യിദവറുകളുടെ ഇഖ്ലാസുള്ള ദുആയും നസീഹത്തും നമ്മുടെ ജീവിതത്തിൽ ഫലം ചെയ്യണം. നമ്മുടെ ദുനിയാവും ആഹുറവും സമ്പാദിക്കാൻ നമ്മുടെ സ്വലാത്തിന്റെ ഹൽക്കകൾ നമുക്ക് സബബാകണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയമല്ലാതെ സഹോദരങ്ങളെ നമുക്കെന്താണ് ഈ ലോകത്ത് ബാക്കിയുള്ളത്? നമുക്കെന്താണ് ഈ ലോകത്ത് കൊണ്ടുപോകാനുള്ളത്? ഈ ലോകമെന്ന് പറയുന്നത് പളപളപ്പിന്റെ ലോകമാണ്. ഈ ലോകമെന്ന് പറയുന്നത് തുടിപ്പിന്റെ ലോകമാണ്. ഹൈടെക് യുഗമാണ്. ന്യൂജൻ സമൂഹമാണ്. എല്ലാറ്റിനെയും കൗതുകത്തോടെ കാണുന്ന ഒരു ലോകമാണ്. വിമർശനത്തോടെ കാണുന്ന ഒരു ലോകമാണ്. സഹോദരങ്ങളെ, തിരിച്ചറിവ് നട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംഘത്തോടെ സങ്കടത്തോടെ സഹാബത്തിനോട് പറഞ്ഞില്ലേ, സ്വഹാബികളെ, എന്റെ ഉമ്മത്തികൾ ശേഷം ആക്രമിക്കപ്പെടും, എന്റെ അനുയായികൾ ശേഷം ആക്രമിക്കപ്പെടും. ഖിയാമത്ത് നാളോടടുക്കുന്ന സമയത്ത് ഏത് പ്രകാരം ആക്രമിക്കപ്പെടും എന്നറിയോ? വിശന്നു വലഞ്ഞവരുടെ മുന്നിൽ നല്ല ഭക്ഷണപാത്രം തളികയിൽ ഭക്ഷണപാത്രം മേശയിൽ കൊണ്ടുവച്ചാൽ വിഭവ സമൃദ്ധമായ ഭക്ഷണപാത്രത്തിലേക്ക് വിശന്നു വലഞ്ഞവർ ഏത് പ്രകാരം സ്പീഡിൽ കൈ നീട്ടുമോ അപ്രകാരം എന്റെ ഉമ്മത്തിനെ കാർന്നു തിന്നാൻ, എന്റെ ഉമ്മത്തിനെ ആക്രമിക്കാൻ ശത്രുക്കൾ ശ്രമിക്കുന്ന കാലം വരും. മുഹമ്മദുർ റസൂലുള്ളാഹ് ആ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രവചനം അവിടുത്തെ പരിശുദ്ധമായ വാക്ക് പുലരുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും സമൂഹം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സമൂഹമത സഹോദരങ്ങളെ, വല്ലാത്ത പീഡനങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരികയാണ്. നമ്മുടെ നാടുകളിലുള്ള മതമൈത്രി നിലനിർത്തി തരട്ടെ, സാഹോദര്യം നിലനിർത്തി തരട്ടെ, അച്ചടക്കവും സന്തോഷവും അല്ല നിലനിർത്തി തരട്ടെ, സമാധാനമല്ല നിലനിർത്തി തരട്ടെ. സ്വഹാബികൾക്ക് വലിയ സങ്കടമാണത് കേൾക്കുമ്പോ, സ്വഹാബികൾക്ക് വലിയ ടെൻഷനാണത് കേൾക്കുമ്പോ. കാരണം സ്വഹാബികൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ശരീരവും സമ്പത്തും സമർപ്പിച്ചവരാണ്. ഇന്നല്ലാഹു ഇസ്തറഹ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബി അന്ന ലഹുമുൽ ജന്നാഹ. സ്വർഗം പകരം കൊടുക്കാമെന്ന് പറഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളിൽ നിന്ന് വാങ്ങിയത് അവരുടെ സമ്പത്തും അവരുടെ ശരീരങ്ങളുമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എത്രയെത്ര സ്വഹാബികളാണ്. സഹോദരങ്ങളെ, അതാ യുദ്ധരണാങ്കണത്തിൽ പിടഞ്ഞു പിടഞ്ഞു മരണപ്പെട്ടു പോയത്. ഞാനൊരു സ്വഹാബിയെ പരിചയപ്പെടുത്താ. നമുക്കറിയുന്ന മഹാനാണ്, പ്രായമേറെയുള്ള മഹാനാ, അംറുബ്നുൽ ജമൂഹ് തങ്ങളാണ്. അംറുബ്നുൽ ജമൂഹ് തങ്ങളാണ്. പ്രായമേറെയുണ്ട്, കാലിനും മുടന്തുണ്ട്, വൈകല്യമുള്ള വികലാംഗനാണ്. ശരിക്കും നടക്കാൻ തന്നെ ആഫിയത്തില്ല.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങടുക്കിലേക്ക് നടന്നു വന്നു. സഹോദരങ്ങളെ, നടക്കാൻ പറ്റാത്ത വൈകല്യമുള്ള ആളാണ്, എന്നാലും വന്നു. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് ഇന്ന ബനീ ഹൗലാ യുരീദൂന അൻ യഹ്ബസൂനി അൻ ഹാദൽ ഖൈർ, ഈ ഖൈറായ കാര്യത്തെ തൊട്ട് എന്റെ മക്കൾ എന്നെ തടയുകയാണ് നബിയേ. നാളെ ഒരു പ്രധാനപ്പെട്ട ഒരു ഖൈറായ കാര്യം നടക്കുന്നുണ്ട്, മക്കൾ പറയും നിങ്ങൾ പോകണ്ട, ഞങ്ങൾ പോകാമെന്നാണ് പറയുന്നത്. എന്തായിരിക്കും സഹോദരാ? എവിടെയോ ബിരിയാണി വെച്ച് വിളമ്പുന്ന പരിപാടിയല്ല, എവിടെയോ ലക്ഷക്കണക്കിന് രൂപ വിതരണം ചെയ്യുന്ന, എവിടെയോ സമ്മാനങ്ങൾ നൽകുന്നതല്ല. നാളെ നടക്കുന്ന ഖൈറായ പ്രവർത്തനത്തിൽ നിന്ന് എന്റെ മക്കൾ എന്നെ തടയുകയാണ് നബിയേ. പരാതി പറയാൻ വന്നു അംറുബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, എന്താണ് നാളെ നടക്കുന്ന പരിപാടി എന്നല്ലേ, അത് ദുനിയാവ് എന്തെങ്കിലും കിട്ടുന്ന പരിപാടിയല്ല, മറിച്ചു ഉഹദ് യുദ്ധമാണ്. നാളെ ഉഹദ് യുദ്ധമാണ്. ഇപ്പം ബാപ്പക്ക് പ്രായമുണ്ട്, ബാപ്പക്ക് കാലിന് മുടവുമുണ്ട്. യുദ്ധത്തിന് പോയാ പരിക്കുപറ്റും, പ്രയാസത്തിലാകും. അതുകൊണ്ട് മക്കള് തടയുകയാണ്, ബാപ്പ പോകണ്ട, ബാപ്പ പോകണ്ട എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, നമ്മുടെ സ്റ്റാൻഡേർഡ് വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ, പള്ളിയിലേക്ക് നടന്നു വന്ന മനുഷ്യനും കസേര ഇട്ടിട്ട് നിസ്കരിക്കുന്ന ഡാൻസ് കളിക്കുന്ന കാലമാണിത്. സഹോദരാ, ഒരു ചെറിയ തലവേദന വന്നാൽ ഇശാ നിസ്കരിക്കാതെ ഉറങ്ങാൻ കാരണമായെന്ന് കരുതുന്ന ഒരു ലോകമാണിത്. സഹോദരാ, വയറുവേദന ഒന്ന് വന്നാൽ ളുഹുറിനും അസ്റിനും പള്ളി പോകാൻ സൗകര്യം ഉണ്ടായാലും കിടന്നു തരയാൻ സാഹചര്യമുണ്ടെന്ന് ചിന്തിക്കുന്ന ലോകമാണിത്. പള്ളികളൊക്കെ കല്യാണ പന്തല് പോലെ കസേരകൾ അട്ടിക്കട്ടിക്ക് കിടക്കുകയാണ്. ഓരോരുത്തരും വലിയ വലിയ ആളുകളൊക്കെ വലിയ സന്തോഷമായിട്ട് വലിയ എന്തോ ഒരു സംഭവമായിട്ട് കസേര എടുത്തിട്ട് പള്ളിക്ക് വഖഫാക്കിയിട്ട് അവിടെ കൊണ്ട് ഇടുകയാണ്. ഹറമിലൊക്കെ പോയാല് മസ്ജിദുൽ ഹറമിനൊക്കെ വഖഫ് ചെയ്തിട്ട് അവിടെ കസേര കാണാം. പോയി വന്ന ആള് പ്രത്യേകിച്ച് ആജിക്കന്മാരോ, അള്ളാഹു നമ്മുടെ നാട്ടിലെ ആജിക്കന്മാർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പോയി വന്നത് കണ്ടെങ്കിൽ പിന്നെ പറയുന്ന വേണ്ട, കസേര വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പള്ളിയിൽ വെച്ചിട്ട് പിന്നെ മൂപ്പര് ഓടി വന്നിട്ട് കസേര എടുത്തിട്ട് ഇരുന്നിട്ട് സംസ്കരിക്കുക. ഇനി ഏതെങ്കിലും ഒരു മൊയിലാര അത് പാടില്ല എന്ന് പറഞ്ഞാൽ ഇന്നേക്കാളും വലിയ മൊയിലാര ഞാൻ കണ്ടിന്നും പറയും. നിങ്ങൾ പറയണ്ട, അങ്ങനെയാണ് ആളുകൾ. അതാണ് നമ്മുടെ ദുനിയാവ്, അതാണ് നമ്മുടെ ലോകം സഹോദരങ്ങളെ. എന്നാൽ ഒരു നന്മക്ക് എന്തൊക്കെയാണ് തടസ്സങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചിന്തിച്ചു നടക്കുന്ന ലോകമാണിത്. അവിടെയാണ് ഈ സ്വഹാബിയായ മഹാനുഭാവന്റെ ജീവിതം, നമ്മുടെ ചരിത്രം നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തേണ്ടത്. അമ്രുബ്നുൽ ജമൂഹ് തങ്ങളോട് മക്കൾ പറയും നിങ്ങൾ പോണ്ട, മക്കളായ ഞങ്ങൾ പങ്കെടുക്കുന്നില്ലേ, നിങ്ങൾ വരണ്ട. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിച്ചിട്ട് മഹാനവറുകൾ പറയുന്ന, യാ റസൂലല്ലാഹ്, എന്റെ മക്കൾ എന്ന നാളത്തെ ഉഹദ് യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനെ തൊട്ട് തടയുകയാ, കാലിന് മുടന്താണെന്നാണ് അവര് പറയുന്നത്. ഞാനൊരു വൈകല്യമുള്ള ആളാണെന്നാണ് അവര് പറയുന്നത്. യാ റസൂലല്ലാഹ്, കാലിന്റെ മുടന്ത് ഞാൻ ഉണ്ടാക്കിയതല്ലോ നബിയേ, അതെന്റെ റബ്ബ് എനിക്ക് തന്നതാണ്, എനിക്കതിൽ പ്രശ്നമില്ല, എനിക്കതിൽ സന്തോഷമാണ്. എന്നാ എന്റെ കാലിന് അല്പം മുടന്തുള്ള കാരണം കൊണ്ട് ഉഹദ് യുദ്ധം നടക്കുമ്പോ ഞാനതിൽ പങ്കെടുക്കാതെ മദീനയിലും മടിച്ചിരിക്കാൻ മനസ്സു വരുന്നില്ല. ഉഹദിന്റെ ആനുകൂല്യം പറ്റി എന്റെ സുഹൃത്തുക്കൾ നാളെ സ്വർഗത്തിലേക്ക് നടക്കുമ്പോ
വിജയികളായോ ശുഹദാക്കളായോ നാളെ അതിന്റെ അനുകൂല്യം പറ്റി അവര് സ്വർഗത്ത് പോകുമ്പോ മദീനയിൽ മടിച്ചിരുന്നിട്ട് അവര് നാളെ സ്വർഗത്തിലേക്ക് പോകുന്നത് നോക്കി നിൽക്കാൻ പറ്റൂല നബിയേ. എന്റെ മക്കളോട് പറഞ്ഞെനിക്ക് സമ്മതം വാങ്ങിത്തരണമെന്നാണ് മഹാനായ തങ്ങൾ വന്നിട്ട് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കളെ വിളിക്കുകയാണ്, മൂന്ന് മക്കളെ, മുഅവ്വിദ്, മുആദ്, ഖല്ലാദ്. മൂന്ന് മക്കളെ വിളിച്ചിട്ട് പറയുന്നു, മക്കളെ ലാ തഹ്ബിസൂഹു, ബാപ്പാനെ നിങ്ങൾ തടയണ്ട, യുദ്ധത്തിന് പോകുന്നതിനെ തൊട്ട് ബാപ്പാനെ നിങ്ങളെ തടയണ്ട. ലഅല്ലല്ലാഹു യർസുഖുഹു ശഹാദ, നാളെ ബാപ്പക്ക് ഷഹീദാകാൻ അല്ല ചിലപ്പോ അവസരം കൊടുത്തേക്കും, ബാപ്പാനെ തടയണ്ട. മക്കളിൽ നിന്ന് കിട്ടാത്ത പാസ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്പെഷ്യൽ പാസും വാങ്ങിയിട്ടാണ് ഉഹദിലേക്ക് വരുന്നത്. സഹോദരങ്ങളെ, വലിയ വാൾത്തലയൊന്നുമില്ല, വലിയ ആയുധങ്ങളൊന്നും കയ്യിലില്ല. യുദ്ധം അങ്ങ് പൊട്ടിപ്പുറപ്പെട്ടപ്പോ അതാ ഒരു മൂലയിൽ നിന്ന് കിളവനായ മുടന്തനായ അമ്രുബുൽ ജമൂഹ് തങ്ങള് മഹാനവർകളാരും പരിഗണിച്ചില്ല കാര്യമായിട്ട്. എന്നാൽ മഹാനവർകൾ അങ്ങനെ കത്തിക്കയറുകയാണ് കത്തിക്കയറുകയാണ്. ഇപ്പൊ കുറേശികൾക്ക് അപകടം മണത്തു. അവര് മൊത്തത്തിൽ അതാ അമ്രുബുൽ ജമൂഹ് തങ്ങളെ അങ്ങ് വളഞ്ഞു. ശരീരത്തിലെ കമ്പുകൾ തറക്കാൻ തുടങ്ങി, ശരീരത്തിലെ വെട്ടുകൾ കൊള്ളാൻ തുടങ്ങി, ശരീരത്തിന്റെ അവയവങ്ങൾക്ക് നന്നായിട്ട് മുറിവേൽക്കാൻ തുടങ്ങി, ചോര പൊടിയാൻ തുടങ്ങി. ചോരയങ്ങൊഴുകുമ്പോ ശരീരത്തിന് ക്ഷീണമേൽക്കാൻ തുടങ്ങി. അമ്രുബുനുൽ ജമൂഹ് തങ്ങളെ അങ്ങ് വളയുകയാണ് കുറൈശികൾ. ഉടനെ മഹാനവറുകൾ അവരോട് പറയുകയാ, കുറൈശികളെ, നിങ്ങളെ വാളിന്റെ തിളക്കം കണ്ട്, കുന്തത്തിന്റെ കുത്ത് കണ്ട് വേദനിച്ചിട്ട്, നിങ്ങൾ അഭ്യാസ പ്രകടനങ്ങൾ കണ്ട്, ആൾക്കൂട്ടം കണ്ട്, മദീനയിലേക്ക് മടങ്ങാൻ എനിക്ക് ഉദ്ദേശമില്ല. ഇന്നീല മുസ്താഖുൻ ഇലൽ ജന്ന, ഇന്നീല മുസ്താഖുൻ ഇലൽ ജന്ന, ഞാൻ സ്വർഗത്തിലേക്ക് ആശ വച്ച് വന്നവനാണ്, ഞാൻ സ്വർഗത്തിലേക്ക് ആശ വച്ച് വന്നവനാണ്. സ്വർഗമാശിച്ച് വന്ന ഞാൻ ഉഹദ് പർവ്വതത്തിന്റെ പുറത്ത് സ്വർഗം കാണാതെ മദീനയിലേക്ക് മടങ്ങുന്ന പരിപാടിയില്ല. അമ്രുബുനുൽ ജമൂഹ് തങ്ങൾ പൊരുതി മരിച്ചു. സഹോദരങ്ങളെ, യുദ്ധമങ്ങ് കഴിഞ്ഞു. 70 സ്വഹാബികൾ ഷഹീദായ ദാരുണമായ രംഗമാണ് ഉഹദിലുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബികളും അങ്ങ് നടക്കുകയാണ്. യുദ്ധം കഴിഞ്ഞതിന് ശേഷം ആരൊക്കെയാണ് ഷഹീദായിട്ടുള്ളത്? വലിയ വലിയ പ്രഗത്ഭരായ മഹാന്മാരൊക്കെ ഷഹീദായി പോയി. വബി ഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസൈദി ശുഹദായി റസൂലുള്ളാഹിന്റെ ലാപ്പയായ ഹംസത്തുൽ കർറാർ തങ്ങൾ ഷഹീദായതും ആ യുദ്ധത്തിലാണ്. മുസ്അബ് തങ്ങൾ പോയതും ആ യുദ്ധത്തിലാണ്. ധാരാളം പ്രഗത്ഭരായ സ്വഹാബികൾ വിട്ടുപിരിഞ്ഞതാ യുദ്ധത്തിലാണ്. യുദ്ധമുന്നണി യുദ്ധമങ്ങ് കഴിഞ്ഞപ്പോ ശുഹദാക്കളെ നോക്കി നടക്കുകയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഒരു ഭാഗത്തതാ ചില മയ്യിത്തുകൾ കാണുകയാണ്. കാല് മുതൽ തലവരെ ഒരു സ്ഥലവും നിലത്തു മുട്ടുന്നില്ല. അമ്രുബുനുൽ ജമൂഹ് എന്ന കിളവനായ സ്വഹാബിയില്ലേ, പ്രായമുള്ള സ്വഹാബിയില്ലേ, കാലിന് മുടന്തുള്ള സ്വഹാബിയില്ലേ, ആ സ്വഹാബിന്റെ ശരീരവും നിലത്ത് മുട്ടുന്നില്ല. അമ്പ് തറച്ചു നിൽക്കുകയാണ്, അമ്പ് തറച്ചു നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണു നിറഞ്ഞുപോയ സന്ദർഭമായിരുന്നു. സഹോദരങ്ങളെ, ഞാനിതെന്തിനാ പറഞ്ഞത്? ആ മഹാന്മാരായ സ്വഹാബികൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നഹനുല്ലദീന ബയഉ മുഹമ്മദ അലൽ ജിഹാദി
റൂഹ് നിലനിൽക്കുന്ന കാലത്തോളം, ജീവൻ നിലനിൽക്കുന്ന കാലത്തോളം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവൻ നിലനിർത്താൻ, മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദർശം നിലനിർത്താൻ പോരിനിറങ്ങാൻ പ്രതിജ്ഞയെടുത്തവരാണെന്ന് പാട്ടുപാടിയിട്ട് സഹോദരങ്ങളെ വിശന്നു വലഞ്ഞപ്പോ വടിയും കമ്പിയും പാരയും പൊങ്ങാത്ത സമയത്ത്, മൺവെട്ടി പൊങ്ങാത്ത സമയത്ത്, വയറൊടിഞ്ഞുപോയ ഖന്ദക്കിന്റെ കിടങ്ങ് കീറുന്ന സമയത്ത്, വയറ്റത്ത് പാറക്കല്ല് വെച്ച് കെട്ടിയിട്ട് കിടങ്ങ് കുടിച്ച സുഹാബ, ആ സുഹാബികളോടാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, പിൽക്കാലത്ത് എന്റെ ഉമ്മത്തിനെ ഭക്ഷണപാത്രത്തിലേക്ക് വിശന്നവര് കൈനീട്ടിയിട്ട് കടിച്ച് കീറി തിന്നുന്നത് പോലെ, വാരി വലിച്ച് കഴിക്കുന്നത് പോലെ, അസാധാത്യങ്ങൾക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. തങ്ങന്മാർ വന്നാൽ പിന്നെ നമ്മൾ ബേദ പറയല്ലേ, ഒരതവ് കേടാ. തങ്ങൾ പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം കൂടെ ഇൻഷാല്ലാ കഴിഞ്ഞ് തങ്ങളുടെ നസീഹത്തും ദുആയൊക്കെ നടക്കും. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികളോട് പറയുന്നത് ഈ ഉമ്മത്തിനെ കാർന്നു തിന്നാൻ ആള് വരുമെന്നാണ്. അപ്പൊ സ്വഹാബികൾ ഒരു ചോദ്യം, അവ മിൻ ഖില്ലത്തി യാ റസൂലല്ലാഹ്, നബിയേ അന്ന് നമ്മള് ന്യൂനപക്ഷമാണോ, നമ്മളെ എണ്ണം കുറഞ്ഞത് കൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? ഹബീബായ തങ്ങൾ പറയുന്നില്ല, ബൽ അൻതും കസീർ, നിങ്ങൾ ആഗോളാടിസ്ഥാനത്തിൽ ലോകത്തിൽ നിങ്ങൾ കൂടുതലാണ്. പക്ഷെ രണ്ട് മാരകമായ പ്രശ്നം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്, ഹുബ്ബു ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. ഒന്ന് മരണത്തോടുള്ള വെറുപ്പാണ്, ഒന്ന് ഐഹികതയോടുള്ള ആഡംബരത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശമാണ്, ആഡംബരത്തോടുള്ള പ്രേമമാണ്. ചെറുപ്പക്കാരാ, അല്ലാഹു സുബ്ഹാനഹു വതആല തന്ന നിഅമത്തിൽ മതിമറന്ന്, ചെറുപ്പക്കാരികളെ അല്ലാഹു സുബ്ഹാനഹു വതആല തന്ന നിഅമത്തിൽ മതിമറന്ന്, അല്ലാഹുവിനെ ഓർമ്മയില്ലാതെ ജീവിക്കുന്ന പരിസരം, ആഖിറം മറന്ന് ജീവിക്കുന്ന പരിസരമാണ് ഇന്ന് ലോകത്തുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാ സന്തോഷങ്ങളും തന്നു, മുത്തായ തങ്ങളെ ഉമ്മത്തിൽപ്പെടുത്തി, എത്രയോ ധാരാളം സാഹചര്യങ്ങൾ, സ്വലാത്തിന്റെ ഹൽക്കകൾ, വലിയ ബഹറുൽ ഉലൂമുകളായ ഉലമാക്കൾ, അതുപോലെ ദുആക്ക് നല്ല ഫലം കിട്ടുന്ന, നാവിന് നല്ല അസറുള്ള ധാരാളം സദാത്യങ്ങളുടെ നേതൃത്വം നമ്മുടെ പരിസരങ്ങളിലും നമുക്കും അല്ലാഹു സുബ്ഹാനഹു വതആല തന്നിട്ട്, ആ വിളക്കുകൾക്കടിയിൽ വന്ന് ആ വിളക്കിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഇൽമിന്റെ മതുനുകരാനും, ആ വെളിച്ചത്തിൽ നിന്ന് ആത്മീയമായത് പലതും കൊത്തിയെടുക്കാനും, ആ ആത്മീയതയിലൂടെ വളർന്നു വളർന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പരമ്പരയെ അഹ്ലു ബൈത്തിനെ ആദരിച്ച് സ്നേഹിച്ചവരിലൂടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്താനും അല്ലാഹുവിന്റെ പൊരുത്തം കിട്ടാനുമുള്ള സകല സാഹചര്യങ്ങളും ഇന്നില്ലേ? പക്ഷെ ചെറുപ്പക്കാരാ, സമയമില്ല.
നമുക്കതിന് സമയം കിട്ടാൻ നമുക്കതിന് കഴിയുന്നില്ല. പാട്ട് കേൾക്കണം നമുക്ക്, പട്ടുറുമാല് കാണണം നമുക്ക്, ഫുട്ബോൾ കളി കാണണം നമുക്ക്, നമുക്ക് ക്രിക്കറ്റ് കളി ഉണ്ടാക്കണം. എവിടെയെങ്കിലും ഐ പി എല്ലും അതുപോലെ വേൾഡ് കപ്പ് ഫുട്ബോൾ ഒക്കെ നടന്നാൽ വലിയ ക്ലബ്ബുകൾ ഉണ്ടാക്കിയിട്ട് ഡെക്കറേഷൻ ബൾബ് ഫിറ്റാക്കിയിട്ട് വലിയ സ്ക്രീന് വെച്ചിട്ട് നാട്ടുകാരെയും കൂട്ടുകാരെയും മുഴുവനും വിളിപ്പിച്ച് വിളിച്ചിട്ട് അതിന്റെ ചുറ്റുഭാഗത്തിരുത്തിയിട്ടതൊന്ന് കാണിച്ച് പാതിരാ സമയത്ത് 2 മണി 3 മണിക്ക് പാതിരാ സമയത്ത് എഴുന്നേറ്റ് പടച്ചുറബിനോട് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവന്റെ ബഹുമാനം പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞതാണ്. ആ സമയത്ത് പോലും അള്ളാനെ മറന്നിട്ട് ഉറക്ക നഷ്ടപ്പെടുത്തിക്കൊണ്ട് നടുറോഡിലൂടെ തൂനിവാസികളായി നടക്കുന്ന കറങ്ങുന്ന ചെറുപ്പക്കാരാ അല്ല വിടൂല എന്ന് കേൾക്കുന്ന നൂറുകണക്കായ ആയിരക്കണക്കായ ഉമ്മമാരുണ്ടി കില്ലൂറു സലാത്തിന്റെ ഹളറത്തിൽ മഹാനായ തങ്ങളു പാപ്പയുടെ ദുആവും നസീഹത്തും പ്രതീക്ഷിച്ചു വന്നവര് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ഉമ്മമാരെ, ചെറുപ്പക്കാരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന സൗന്ദര്യം, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന സൗകുമാര്യത, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ജീവിക്കാൻ അല്ലാഹു തആല തന്ന അവസരം, അടിച്ചു പൊളിച്ച് ജീവിക്കാതെ, തോന്നിയതുപോലെ ജീവിക്കാതെ, തോന്നിയതുപോലെ നീ കറങ്ങി നടക്കാതെ, അല്ലാഹുവിന്റെ ദീനിന്റെ ഉലമാക്കളെ അനുസരിച്ചുകൊണ്ട്, അതാ മഹാന്മാരായ സദാത്തിങ്ങളുടെ നസീഹത്ത് കേട്ടുകൊണ്ട് അച്ചടക്കമുള്ളവളായി ജീവിച്ചോ, അതപുള്ളവളായി ജീവിച്ചോ, നിസ്കാരങ്ങൾ മുറതറ്റാതെ നിസ്കരിക്കുന്നവനായി, നിസ്കരിക്കുന്നവളായി പരിശുദ്ധ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങളെ പേരിൽ ധാരാളം സ്വലാത്ത് ചൊല്ലുന്നവനായി, ചൊല്ലുന്നവളായി ഭാര്യയും ഭർത്താവും ആങ്ങളയും പെങ്ങളും എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും നാട്ടിലും വീട്ടിലും സന്തോഷം വിതക്കുന്ന സാഹചര്യം ഉണ്ടാകണം. സ്വർഗമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചോദിച്ചാൽ ഒരിക്കലും തട്ടപ്പെടാത്ത സ്ഥലമാണ് സ്വർഗം. ആ സ്വർഗത്തിൽ നമുക്ക് കള്ളുകുടിക്കാൻ ചാൻസ് ഉണ്ട് ചെറുപ്പക്കാരാ. ആ സ്വർഗത്തിൽ നമുക്ക് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ ചാൻസ് ഉണ്ട് കൂട്ടുകാരാ. ആ സ്വർഗത്തിൽ നമുക്ക് ആറാടാൻ, അർമ്മദിക്കാൻ, എല്ലാ സന്തോഷങ്ങൾക്കും സാഹചര്യമുണ്ട് ചെറുപ്പക്കാരാ. അത് കിട്ടണമെങ്കിൽ ദുനിയാവിന്റെ ചെറിയ ഒരു കാലം ഒരറുപത് 70 ഇടയിൽ തുറന്നു പോകുന്ന അല്പകാല ആയുസ്സൊന്നും നീ ശ്രദ്ധയോടെ ജീവിച്ചാൽ അനന്തവും അത്യുന്നതവുമായ ലോകം വല്ലാഹിറത്തു ഖൈറും വബഖാ. അനന്തവും അത്യുന്നതവുമായ ലോകം ആഹുറമാണ്. ആഹുറത്തിലൊന്ന് വിജയിക്കാ നമുക്കൊന്ന് സന്തോഷത്തോടെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹിന്റെ സദസ്സ്, അതിലുപരി ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട ജുസ്, അവിടുത്തെ പരമ്പരയിലെ പ്രധാനപ്പെട്ടൊരു സയ്യിദ് നേതൃത്വം നൽകുന്ന ഈ ബഹുമാനമുള്ള മുതബറക്കായ സദസ്സിൽ നിന്നും നമുക്കൊന്ന് പ്രതിജ്ഞ എടുക്കണം. എല്ലാറ്റിലുമുപരി ആഹുറത്തിലേക്ക് പോകുന്ന നമുക്ക് കയ്യിലൊരു ബസ്സിന്റെ പൈസ വേണ്ടേ ചെറുപ്പക്കാരാ? സഞ്ചരിക്കാൻ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോകുമ്പോ യാത്ര പോയ ഒരാളും ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ ആദ്യമായിട്ട് ഗൾഫ് പോകുന്നവൻ എന്തൊരു പേടിയാണ്? അവന്റെ ബാപ്പ ഗൾഫിലുണ്ട്, അവന്റെ ജ്യേഷ്ഠൻ ഗൾഫിലുണ്ട്, അമ്മാവൻ ഗൾഫിലുണ്ട്. എന്നാലും പറയാണ് ഉസ്താദേ, ദ്വാരക്കണ ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്, പേടിയാണ്. സഹോദരാ, 5 മണിക്കൂർ കൊണ്ട് മംഗലാപുരത്തല്ലേ ബാംഗ്ലൂരിൽ പോയിട്ട് നമ്മളവനെ യാത്രയാക്കിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് കാറിലോടി ട്രാഫിക് നല്ല തിരക്കുള്ള റോഡിലൂടെ ഓടിയിട്ട് നാട്ടിലെത്തുമ്പോഴേക്ക് ഷാർജയിലും ദുബൈയിലും ഇറങ്ങിയിട്ട് അവനിങ്ങോട്ട് വിളിക്കുകയാണ്, നമ്മൾ വീട്ടിലെത്തുന്നതിന് മുമ്പേ അവനവിടെ എത്തുകയാ. അത്രയും പെട്ടെന്ന് പോയി വരാൻ പറ്റുന്ന ഗൾഫിലേക്ക് പോകുന്നവന്റെ സങ്കടം എത്രയാണ്? എന്നാ നമ്മൾ കബറിലേക്ക് പലരെയും യാത്രയാക്കിയിട്ടുണ്ട്, ഒരാളും ഇന്ന് വരെ വിളിച്ചിട്ടില്ല. ഒരാളുടെ വിവരവും നമ്മൾ അറിയൂല. പള്ളിയുടെ മുറ്റത്തുനിന്ന് ഉപ്പാനെ ഗൾഫിലുള്ള ബാപ്പാനെ വിളിക്കുന്ന ചെറുപ്പക്കാരാ,
പള്ളിയുടെ മുറ്റത്തു നിന്ന് ഖബറുകളുടെ അടുത്തു നിന്ന് ഖബർസ്ഥാനം അബൂദാബിയിലുള്ള ജേട്ടനെ വിളിക്കുന്ന അമ്മാവനെ വിളിക്കുന്ന കൂട്ടുകാരാ, നിന്റെ ജേട്ടനാണ് നിന്റെ കാരണോരാണ്. 5 മീറ്ററിന്റെ ഉള്ളിൽ കിടക്കുന്നത് ഈ പള്ളിക്കാട്ടിൽ ഈ ഖബറിന്റെ അടുക്കൽ നീ കാണുന്ന നീ വിളിക്കുന്ന ഈ ഖബറിന്റെ അടുക്കല്, ആ ഖബറിന്റെ ഉള്ളിൽ നിന്റെ ബാപ്പ കിടക്കുക, ആ ഖബറിന്റെ ഉള്ളിൽ നിന്റെ ജേഷ്ഠൻ കിടക്കുക, ആ ഖബറിന്റെ ഉള്ളിൽ നിന്റെ അനുജൻ കിടക്കുക. നീ 5000 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് ഫോൺ വിളിക്കുന്നത് അവന്റെ സുഖവിവരം അറിയാൻ. പലപ്പോഴും നെറ്റ് ഉപയോഗിച്ച് കണ്ടുകൊണ്ട് വിളിച്ചിട്ട് ചിരിക്കുകയാണ്, കഥ പറയുകയാണ്, കഥകൾ കൈമാറുകയാണ്. ഒരഞ്ച് മീറ്ററിന്റെ ഉള്ളിൽ 2-3 മീറ്ററിന്റെ ഉള്ളിൽ കിടക്കുന്നവനെ കുറിച്ച് ധാരണയില്ല. അതേ തിരിച്ചു വരാത്ത യാത്ര, ഒരു പ്രതീക്ഷയുമില്ലാത്ത യാത്രയല്ലേ ആഖിറത്തിലേക്കുള്ള യാത്ര. ആ യാത്രക്ക് വല്ലതും സമ്പാദിക്കാന് അഭിവന്യരായ സയ്യിദവർഗളെ പോലെയുള്ള സദാത്യങ്ങളെ സദസ്സുകൾ ഉണ്ടാക്കുന്നത് അവർക്ക് ദുനിയാവ് നേടാനല്ല. ഖദിംതു ഇൽ അലൽ ഉഖ്റാ വലാ സാദ ഖത്തുലി സിവാ ഹുബ്ബുകും ഇന്നി ബിഹി ആതവസ്സഖൂ. മഹാന്മാരുടെ ഒരു പ്രതീക്ഷ, മഹാന്മാരുടെ ഒരു പ്രതീക്ഷ എന്തായിരുന്നു എന്നറിയോ? അല്ലാഹ് പോകാതിരിക്കാൻ നിർവാഹമില്ല ആഖിറത്തിലേക്ക്. എന്റെ യാത്ര ഞാൻ ഒരുങ്ങുകയാണല്ലാഹ്. അങ്ങനെ പോകാതിരുന്നുകൂടാ, പക്ഷെ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒന്ന് കരുതണ്ടേ? കരുതാൻ കാര്യമായിട്ട് ഒരുപാടൊന്നുമില്ല. അവര് കരുതിയത്, അവര് മുന്നിൽ വെച്ചത് ഈ ഇരിക്കുന്ന സയ്യിദുമാരില്ലേ, അവരുടെ ഉപ്പാപ്പയായ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലെന്ന് വെച്ചിട്ട് അവർ പറയാണ്, ഖദിംതു അലൽ ഉഖ്റാ വലാ സാദ ഖത്തുലീ സിവാ ഹുബ്ബുകും ഇന്നീ ബിഹി ആതവത്തഖൂ. നബിയെ, ഞാൻ ആഖിറത്തിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. നബിയെ, ഞാനിതാ മരണത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് നിസ്കരിച്ച നിസ്കാരം ഇനി മരണം വരെ ഇതേ ഡേറ്റിലൊരു നിസ്കാരമില്ല. കഴിഞ്ഞത് കഴിഞ്ഞുപോയി, നാളെ പുതിയ ഡേറ്റാണോടോ? ഒരു ദിവസം കഴിഞ്ഞുപോയി, ഒരു കൊല്ലം കഴിഞ്ഞുപോയി, പിറ്റത്തെ കൊല്ലം കഴിഞ്ഞുപോയി. എന്റെ താടി രോമങ്ങൾ പഴയ കാലത്തതാ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നില്ല, പിന്നെ വളർന്നു വന്നത്. പണ്ട് കറുത്തിട്ടായിരുന്നു, ഇപ്പൊ ഇടക്കിടക്ക് നരക്കാൻ തുടങ്ങി. സഹോദരങ്ങളെ, നരച്ച മുടി ഒരിക്കലും ഇനി കറുക്കൂല. ശരീരത്തിന്റെ ചുളിവ് വാങ്ങി വീണതൊന്നും ഇനി നേരെയാകൂല. എല്ലുകൾക്ക് ബലക്ഷയം വന്നാൽ, കണ്ണുകൾ കുഴിയിലിറങ്ങിയാൽ, കവളൊട്ടിപ്പോയാൽ, ഊരകൾക്ക് വേദന വന്നാൽ, എല്ലാം കഴിഞ്ഞ് ബെഡിൽ വിശ്രമിക്കുന്ന സമയത്ത് മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പിടിക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് അല്ലാഹുവിന്റെ ഖുർആൻ അതിന്റെ പ്രളയം പറഞ്ഞിട്ടുണ്ട്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അല്ലാഹ്, നീ തന്ന ആയുസിദാ തീർന്നു പോയിരിക്കുന്നു. അല്ലാ, നിന്നിലേക്ക് എന്നെ ക്ഷണിക്കാൻ എന്റെ മഗ്രിബിന്റെ ഘട്ടം. എത്രയോ വാളുകൾ കേട്ട്, എത്രയോ സദാത്തിങ്ങളെ നസീഹത്ത് കേട്ട്, എത്ര മജ്ലിസുകളിൽ പോയി, മാറ്റം വന്നില്ല. അല്ലാ, നീ തന്ന ആയുസിദാ തീർന്നു പോയിരിക്കുന്നു. അല്ലാ, എന്റെ ജീവിതത്തിന്റെ മഗ്രിബിന്റെ സമയം, എന്നെ നിന്നിലേക്ക് തിരിച്ചു വിളിക്കാൻ. മലക്കുൽ മൗത്ത് അസ്റാഈൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് വാതിലിൽ മുട്ടുന്നു. അല്ലാ, ഒരല്പസമയം നീ എന്നെ ഒന്ന് പിന്തിപ്പിക്കൂ. ഞാൻ നന്നായിക്കോളാമെന്ന് പ്രതിപദ പറഞ്ഞ് കരയുന്ന ഒരു സമയമുണ്ട് സഹോദരാ. പക്ഷെ മഹാന്മാർ, ആ മഹാന്മാരതിന് വഴികണ്ടവരാണ്. അവരല്ലാഹുവിന്റെ ഹബീബിനെ വിളിച്ചിട്ട് പറയാണ്, നബിയെ, എനിക്ക് യാത്ര പോകാതെ രക്ഷയില്ല. ആ യാത്രയിൽ എനിക്ക് കരുതാൻ യാത്രക്ക് സാമഗ്രികളൊന്നുമില്ല. വലാസഹദഖത്തുലി, എനിക്ക് തീരെ യാത്രക്കൊരു സംവിധാനവും ഒരുക്കിയിട്ടില്ല.
ഇല്ല നബിയേ. സിവാഹുബ്ബുക്കും ഇന്നീ ബിയാ തബത്തകൂ, അവിടത്തോടുള്ള മഹബ്ബത്തല്ലാത്തതൊന്നുമില്ല, അവിടത്തോടുള്ള മഹബ്ബത്തല്ലാത്തതൊന്നുമില്ല. ആക മഹാന്മാരും മുമ്പിൽ കണ്ടത് അവിടത്തോടുള്ള മഹബ്ബത്താ, മുത്തായ തങ്ങളോടുള്ള സ്നേഹമാണ്. കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരാ, ഈ മാസത്തിന്റെ സ്വാഹിബായ സയ്യിദുന അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, യാ റഹ്മത്തല്ലാഹി ഇന്നീ ഖായിഫും വജ്ലൂം, യാ നിഅമത്തല്ലാഹി ഇന്നീ മുഫ്ലിസുൻ ആനീ. അല്ലാഹുവിന്റെ റഹ്മത്തായ തങ്ങളെ, അവരെ ഉപ്പാപ്പയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇരിക്കുന്ന സയ്യിദവർഗളുടെ പരമ്പര പരിശോധിച്ചാൽ, ഉപ്പാപ്പമാര് പരിശോധിച്ചാൽ, ഉമ്മാമമാര് പരിശോധിച്ചാൽ, എളാപ്പമാര് പരിശോധിച്ചാൽ, ഉമ്മാന്റെ അനുജത്തി ചേട്ടത്തിമാര് തങ്ങന്മാര് എന്ന് പറഞ്ഞ് നമ്മൾ പരമ്പര സാധാരണ എടുക്കുന്നത് ബാപ്പാ ബാപ്പന്റെ ബാപ്പ ബാപ്പന്റെ ബാപ്പ അങ്ങനെയാണ് എടുക്കുന്നത്. എന്നാൽ ആ ബാപ്പ തങ്ങളുപ്പാപ്പക്ക് ഉമ്മയുണ്ട്, ഉമ്മക്ക് ബാപ്പയുണ്ട്, ഉമ്മാക്കുമ്മയുണ്ട്, ആ ഉമ്മാക്ക് മറ്റൊരു ബാപ്പയുണ്ട്. അങ്ങനെ സാദാത്യങ്ങൾ അങ്ങനെ കടന്നു കടന്നൊരു പരമ്പര, ഒരു ലോകമാണ് അവരുടെ ലോകം. സഹോദരങ്ങളെ, അഹ്ലു ബൈത്തിന്റെ ലോകം വ്യാപിച്ചു കിടക്കുന്ന ലോകം. ആ ലോകത്തെല്ലാ സാദാത്യങ്ങളും പരസ്പരം ബന്ധമുള്ളവരാണ്. അവരെല്ലാവരും മുത്തായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജുസ് ആണ്, പരമ്പരയാണ്, രക്തമാണ്. ആ സയ്യിദ്മാരിൽ ഏറ്റവും ശ്രേഷ്ഠരായ മഹാനാണ് അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളും. മഹാനവർകൾ പറയുന്നത്, ഉപ്പാപ്പയെ വിളിച്ചു പറയുന്നത്, നബിയേ എനിക്കൊന്നുമില്ലാത്തവനാണ് നബിയേ, ഞാൻ കൈവലഞ്ഞു പോയവനാ, ഇബാദത്തൊന്നുമില്ല, വലൈസലി അമലുൻ അൽഖൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ അളുമാ വ ഈമാനീ. അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ എന്റെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പോൾ ഹിസാബിന് വിളിച്ചാൽ കാണിക്കാൻ എനിക്കൊന്നുമില്ല. ആരാ പറയുന്നത്? ഞാൻ വിശദീകരിക്കുന്നില്ല. സയ്യിദുന അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ചെറിയൊരു സംഭവം പറയാം, നമുക്കൊക്കെ അറിയുന്നതാണ്. മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോ സമയത്തിന്റെ വില മനസ്സിലാക്കിയ ആളുകൾ. നമ്മൾ സമയത്തിന്റെ വില അറിയാത്തതുകൊണ്ടാ ടി വി കാണുന്നത്, നമ്മൾ സമയത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് പാട്ട് കേൾക്കുന്നത്, നമ്മൾ സമയത്തിന്റെ വില അറിയാത്തത് കൊണ്ടാണ് സഹോദരങ്ങളെ സ്വലാത്തു ചൊല്ലാൻ മടി കാണിക്കുന്നത്. അടുത്ത സമയത്തേക്ക് സുബഹിക്ക് മുമ്പ് ഞാൻ മരിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ സഹോദര, എന്റെ ആയുസ് അല്ലാഹു തആല നിർത്തി തരട്ടെ. നമുക്ക് എല്ലാവർക്കും അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. മരിക്കുമെന്നറിഞ്ഞാ പിന്നെ ചിരിക്കാൻ കഴിയോ? പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പിന്നെ കച്ചവടം ചെയ്യോ? അതുകൊണ്ടല്ലേ നമ്മുടെ ആയുസിന്റെ അവസാനമല്ല നമുക്ക് അറിയിച്ചു തരാതിരുന്നത്? അതല്ലാന്റെ അനുഗ്രഹമല്ലേ? അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ പോകുന്ന സമയത്ത് ഒരു കുട്ടിയെ കണ്ടു. നീ ആരെ മോനാന്ന് നമുക്ക് അറിയണ ചരിത്ര, നീ ആരുടെ മകനാണ്? ഈ കുട്ടി ഉപ്പാന്റെ പേര് പറയുന്നതിനു പകരം അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളോട് പറയുന്നു, നിങ്ങൾ എന്തിനാണത് ചോദിക്കുന്നത്? നിങ്ങൾക്കത് ചോദിച്ചിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് ആ സമയത്ത് ഒരു ദിക്റു ചൊല്ലിക്കൂടെ? ഒരു കുട്ടിന്റെ ചെറിയൊരു ചോദ്യമാണ്. നമ്മൾ ഒരു കുട്ടിനോട് പേര് ചോദിച്ചിട്ട് ഉപ്പാന്റെ പേരെന്താണ്, എന്റെ ഉപ്പാന്റെ പേര് ചോദിച്ചിട്ട് നിങ്ങൾക്ക് എന്താ കാര്യമെന്ന് ചോദിച്ചാൽ നമ്മൾ ആ കുട്ടിന്റെ കവാല കുറ്റി നോക്കി ഒന്ന് കൊടുക്കൂലേ സഹോദര? നമ്മൾ ആ കുട്ടി കീബ്രനാണെന്ന് പറയൂലേ? പക്ഷേ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങൾ പറഞ്ഞത്, അദബ് തനി അവലദി ജസാക്കല്ലാഹു ഖൈറാ. കണ്ടോ, കൽബ് കൊണ്ടാണ് മഹാനവറുകൾ അത് ഏറ്റെടുത്തത്. നിങ്ങൾ എന്തിനാണ് എന്റെ ബാപ്പന്റെ പേര് ചോദിക്കുന്നത്? നിങ്ങൾക്ക് ആ സമയത്ത് ദിക്റില്ലി കൂടെ എന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറയുന്നത്, അദബ് തനി അവലദി, പൊന്നുമോനെ നീയാണ് എന്നെ അദബ് പഠിപ്പിച്ചത്. ശരി എന്നല്ലേ, ഞാൻ എന്തിനാണ് സമയം കളയുന്നത്? എന്റെ ബാപ്പാരാന്ന് പറഞ്ഞത് എനിക്കെന്താ കാര്യം? നീയാണ് എന്നെ അദബ് പഠിപ്പിച്ചത്. അതുകൊണ്ട് ജസാക്കല്ലാഹു ഖൈറാ, അല്ലാഹ് നിനക്ക് ഖൈർ തരട്ടെ.
ഈ കുട്ടി ചോദിച്ച ഈ ചോദ്യം ഉണ്ടല്ലോ, മഹാനവർകൾ ഇടക്കിടക്ക് ഇങ്ങനെ ആവർത്തിക്കുമായിരുന്നു. കളന്തിനാണ് ആവശ്യം ചോദിക്കുന്നത്, കളന്തിനാണ് ആവശ്യം ചോദിക്കുന്നത്. മഹാനവർകൾ ആ വാക്കിങ്ങനെ എടുത്തു പറയുമായിരുന്നു. വലിയ സൂക്ഷ്മത കാണിച്ച മഹാൻ ആ മഹാനവർകൾ ആ പറയുന്ന പോലെ ഈമാനും അങ്ങയോടുള്ള മഹബത്തുമല്ലാതെ എന്റെ റബ്ബിനെ കണ്ടുമുട്ടാൻ ഹിസാബിന് പോകാൻ എനിക്കൊരു ഇബാദത്തും ഇല്ല നബിയേ. അതുകൊണ്ട് ഫകുൻ അമാനിയമിൻ സിർറിൽ ഹയാത്തി വമിൻ സിർറിൽ മമാത്തി വമിൻ ഇഹ്റാഖി ജുസ്മാനി. ദുനിയാവിന്റെ ആഖിറത്തിന്റെ ജീവിതത്തിന്റെ മരണത്തിന്റെ സകല സിർറുകളും തൊട്ടും അങ്ങനിക്ക് അമ്നാകണം നബിയേ. നാളെ എന്റെ ശരീരം നരകത്തിന് കത്തിക്കപ്പെടുന്നതിനു തൊട്ടും അങ്ങനിക്ക് കാവലാകണം നബിയേ. മഹാന്മാർ അഭയം പ്രാപിച്ചത്, തഖ്‌വയുള്ള ആളുകൾ അഭയം കണ്ടെത്തിയത് മദീന. ആ മദീനയിൽ കൽപുടക്കാനാണ് ആദരണീയരായ കില്ലൂരു തങ്ങളും നമ്മുടെ സദാത്യങ്ങളെല്ലാവരും സഹോദരങ്ങളെ പ്രയാസങ്ങൾ സഹിച്ച് കഷ്ടപ്പാടുകൾ സഹിച്ച്. അപ്പൊ നിങ്ങൾക്ക് തോന്നും കഷ്ടപ്പാടുണ്ടോ പ്രയാസമുണ്ടോ? ഉണ്ട്. നമ്മൾ ഉടനെ രാവിലെ വന്നിട്ട് രാവിലെ നമ്മളിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഒരാൾ വന്നിട്ട് പറയാം എനിക്ക് രോഗമാണ്, എനിക്ക് വല്ല സങ്കടം. അത് കേട്ടിട്ട് അയക്കത് വരുന്നു. പിന്നെ കുറച്ച് അതപ്പോ തന്നെ വേറെ എനിക്ക് ക്യാൻസറാണ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമുള്ള അത്ര രോഗങ്ങൾ തുടക്കം. നമുക്ക് കാവല് തരട്ടെ, കാവല് തരട്ടെ. അയാൾക്കും ദ്വാരുന്നു. പിന്നെയും വേറൊരാൾ വരെ തന്നെ ഈ സങ്കടമല്ലാതെ നിങ്ങൾ നോക്ക്, തങ്ങൾ പാപ്പയോട് പിന്നെ എത്രയോ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ടാകും. ഈ വന്ന ആളുകളൊക്കെ പറയണെന്താ, രോഗത്തിന്റെ കഥയാണ്. അതിങ്ങനെ കേൾക്കുമ്പോ മനുഷ്യന്റെ മനസ്സിൽ വല്ലാതെ ടെൻഷൻ ഉണ്ടാവും. അള്ളാഹു നമുക്കൊക്കെ റഹ്മത്ത് ചെയ്യട്ടെ, അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ. എനിക്കൊരു രോഗവും ഇല്ല, നല്ല റാഹത്തുണ്ട്. അതുകൊണ്ട് സലാത്തിന് കൂടാൻ വന്നാന്ന് ആരും പറയില്ല. പിന്നെന്തിനാളും വരുന്നത്, എനിക്ക് തീരെ രോഗമാണ്, കഴിയുന്നില്ല, നടക്കാൻ പറ്റുന്നില്ല, വീണുപോയി, പ്രയാസമുണ്ട്. സ്വലാത്തിന് കൂടാൻ വന്നതാണ്. അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ, അള്ളാഹു സലാമത്ത് കൊടുക്കട്ടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഗൾഫിൽ പോയി, നല്ല റാഹത്തിൽ കച്ചവടമൊക്കെ തുടങ്ങി, നല്ല ഉഷാറായി, നല്ല റാഹത്തായിട്ട് ഞാൻ ഇപ്പൊ തിരിച്ചു വന്നതാണ്, സ്വലാത്തിന് കൂടാൻ വന്നതാണ്. അതുണ്ടാവൂല. പിന്നെയോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉഷാറായിട്ട് പോയി, നല്ല കച്ചവടമൊക്കെ നല്ല ഉഷാറായിരുന്നു, ഇപ്പൊ പൊട്ടി പൊളിഞ്ഞിട്ട് ക്യാൻസൽ ആക്കിയിട്ട് വന്നതാണ്, അതുകൊണ്ട് വന്നത്. രണ്ടാമത് പോകാൻ കണ്ടോ നിങ്ങൾ, ടെൻഷൻ പറയാനാണ് വരുന്നത്. പിന്നെ ചിലപ്പോ ചില ആളുകൾ വന്നിട്ട് ഈ സ്വനാത്തിന്റെ ഹൽക്കയിൽ ഇരുന്നിട്ട് ഇതിന്റെ സന്തോഷം കൊണ്ട് ഞാൻ നന്നായി എന്ന് പറയാൻ വന്നവരും ഉണ്ടാകും. അള്ളാഹു നമ്മളെ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ധാരാളം കറാമത്തുകൾ പറയാനുണ്ടാകും, ധാരാളം അനുഭവങ്ങൾ പറയാനുണ്ടാകും. പിന്നെ ചില ആളുകൾ അവർക്ക് എന്ത് കേട്ടാലും അവർ വിശ്വസിക്കൂല. കാരണം സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറത്തിലേക്ക് അതാ രണ്ടു മൂന്നാള് വരികയാണ്. മുത്തായ തങ്ങളെ ഹദറത്തിലേക്ക് വന്നു. എവിടെ? പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ഹബീബായ തങ്ങൾ ദാറുല്ലർക്കമിൽ രഹസ്യമായി പ്രബോധനം നടത്തുന്ന സമയമാണ്. ആ സമയത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂമിലേക്ക് വരികയാണ്. വീട്ടിലേക്ക്, സുഹൈബിന്റെ വീട്ടിലേക്ക് വന്നു രണ്ടാളുകൾ. ഹബീബായ തങ്ങൾ ഒരാളെ കണ്ടപ്പോ വളരെ ആദരവോടെ എഴുന്നേറ്റു നിന്നു, കൈ പിടിച്ചിട്ടതാ അടുത്തിരുത്തുകയാണ്, കട്ടിലിരുത്തുകയാണ്. അടുത്തുണ്ട് സുദ്ദീഖുല്ല കുബ്ര, തങ്ങൾ അവിടെ വീട്ടിലുണ്ട്. ആ വന്നയാളെ കയ്യിലൊരു ചെറിയ പൊതി ഉണ്ടായിരുന്നു. ആ പൊതി അഴിച്ചിട്ട് അതിലുണ്ട് സെഞ്ചബീൽ എന്ന് അറബിയിൽ പറയുന്ന ഇഞ്ചി എന്ന് മലയാളത്തിൽ നമ്മൾ പറയണങ്ങൾ, കന്നഡയിൽ എന്തു പറയുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. ഇഞ്ചി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഈ പാക്കറ്റിൽ ഉണ്ട്. ഹബീബായ തങ്ങൾക്ക് ഹദിയ കൊടുത്തപ്പോ മുത്തായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൊട്ടിച്ചിട്ടത് വായിലിട്ടു, സ്വഹാബികൾക്കൊക്കെ കൊടുത്തു. വളരെ ചെറിയ സ്വഹാബികളെ ഉള്ളൂ. വളരെ രഹസ്യമായി പുറത്തിറങ്ങിയാൽ തല്ലി കിട്ടുന്ന കാലമാണ്. സഹോദരങ്ങളെ, സുദ്ദീഖുൽ അക്ബർ തങ്ങളെ സംശയം ആരായിരിക്കും ഈ വന്ന മഹാൻ? റസൂലുള്ളാഹി തങ്ങൾ വലിയ ബഹുമാനിച്ചില്ലേ, ആരായിരിക്കും ഇയാൾ? ചോദിച്ചില്ല. റസൂലുള്ളാഹിനോട് അദബ് ഏറ്റവും കൂടുതൽ കാണിച്ചത് ആരാന്നറിയോ? സയ്യിദുനാ അബൂബക്കർ സുദ്ദീഖ്.
റളിയല്ലാഹു അൻഹു ആണതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഒരു സയ്യിദ് ഉണ്ടാകുമ്പോ ആ തങ്ങളോട് ഏറ്റവും കൂടുതൽ തീക്കൊള്ളിയ പോലെ ഏറ്റവും കൂടുതൽ അദബ് കാണിക്കേണ്ടത് നമ്മളാണ്. റസൂലുള്ളാഹിന്റെ സ്വഹാബികളെ കൂട്ടത്തിൽ റസൂലുള്ളാഹിനോട് ഏറ്റവും സ്വാതന്ത്ര്യമുള്ളത് ആർക്കാണ്? സിദ്ദീഖുല്ലക്ക് വ്രതങ്ങൾക്കാണ്. അത്ര അടുപ്പുള്ളൊറ്റ സ്വഹാബിയില്ല. പക്ഷേ റസൂലുള്ളാഹിനോട് ഏറ്റവും വലിയ അദബ് കാണിച്ചതാരാ? സിദ്ദീഖുല്ലക്ക് വ്രത തങ്ങളാണ് കേട്ടോ. ചോദിക്കണോന്നുണ്ട് റസൂലുള്ളാഹിനോട് ആരാണ് ഇയാൾ, പക്ഷെ ചോദിക്കാൻ തോന്നിയില്ല, ചോദിച്ചില്ല. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ കൽബറിയുന്ന ആളല്ലേ, മുത്തായ തങ്ങൾ അപ്പൊ തന്നെ പറഞ്ഞു, സിദ്ദീഖേ വന്നതാരാണെന്നല്ലേ അറിയേണ്ടത്? ഇന്ത്യ രാജ്യത്ത് കേരളം എന്ന സംസ്ഥാനത്ത് അന്ന് രാജകീയ ഭരണം കൊടുങ്ങല്ലൂർ ആസ്ഥാനമായിട്ടാണ് രാജഭരണം നടക്കുന്നത്. അന്നവിടെ ഭരിക്കുന്ന രാജാവ് ചേരമാൻ പെരുമാൾ എന്ന ഹൈന്ദവനായ രാജാവ്, അദ്ദേഹം അതാ ഒരു അത്ഭുതം കണ്ടു. അദ്ദേഹം വീട്ടിന്റെ ടെറസിലിരിക്കുന്ന സമയത്ത് അദ്ദേഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തിനാ വരാൻ വേണ്ടിയിട്ടല്ല, കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് മക്കയിൽ കുറച്ചാളുകൾ നമ്മളെ സമീപിച്ചിട്ട് പറഞ്ഞില്ലേ, മുഹമ്മദേ നിങ്ങൾ നബിയാണെന്നതിന് തെളിവുണ്ടോ? റസൂലുള്ളാഹിനോട് വന്ന് ചോദിച്ചതാണ് സിദ്ദീഖുല്ലക്ക് വ്രതങ്ങളോട്. മുത്തായ തങ്ങൾ വിശദീകരിക്കുകയാണ്, ഞങ്ങൾ നബിയാണ്, നിങ്ങൾ നബിയാണെന്നതിന് തെളിവുണ്ടോ? ഉണ്ട്, കാണിച്ചു തരാം. എന്ത് തെളിവാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോ വന്ന ആളുകൾ പറഞ്ഞു വന്ന് ബദർ കത്തി നിൽക്കുന്ന സമയമാണ്, 14-ാം രാവിലെ ചന്ദ്രൻ കത്തി നിൽക്കുന്ന സമയമാണ്, രാത്രിയിൽ പ്രകാശം ഉറ്റു നിൽക്കുന്ന സമയമാണ്. അവര് പറഞ്ഞു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദേ ഈ കാണുന്ന കത്തി നിൽക്കുന്ന ചന്ദ്രൻ നിങ്ങൾ താഴോട്ട് വിളിക്കൂ. എന്നിട്ടത് മക്കയിലെ രണ്ട് പർവ്വത ത്തിന്റെ മേലെ അതിന് രണ്ട് കഷ്ണമായിട്ട് നിലനിർത്തു. അതിന്റെ ഇടയിലൂടെ നിങ്ങൾ ജബലിനൂർ പർവ്വതം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? സൂറുല്ലാഹി തങ്ങൾ ചോദിച്ച് കാണിച്ചു തന്നാൽ വിശ്വസിക്കുമോ? വിശ്വസിക്കും മുഹമ്മദേ എന്നവര് പറഞ്ഞില്ലേ? അബൂബക്കറെ പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ എല്ലാവരും കാണക്കേ, ഞാൻ ആ ചന്ദ്രനെ അങ്ങ് വിളിച്ചു. ഹബീബായ തങ്ങൾ ഇശാറത്ത് ചെയ്തപ്പോ ചന്ദ്രൻ അങ്ങ് ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഇറങ്ങി വന്ന് മക്കയോടടുത്തപ്പോ രണ്ട് കഷ്ണമായി. ജബലബി ഖുബൈസിന്റെയും മറ്റൊരു പർവ്വതത്തിന്റെയും മേലെ അത് രണ്ട് കഷ്ണമായി നിന്നു. അതിന്റെ ഇടയിൽ വന്ന വെല്ലുവിളിക്കാൻ വന്ന ഖുറൈശികൾക്ക് കാണിച്ചു കൊടുത്തു ജബലുന്നൂർ. സ്വഹാബികളായ ആളുകൾക്ക്, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അടക്കമുള്ള ആളുകൾക്ക് നല്ല തുമനത്തായി പോയി, വിജയിച്ച മട്ടായി പോയി. എന്നാൽ തെളിവ് ചോദിക്കാൻ വന്ന ഒരാളും വിശ്വസിച്ചില്ലല്ലോ. അബൂബക്കറെ, നിങ്ങൾ ആഭിജാത്യം കാണിച്ച മായാജാലം കാണിച്ചതാന്ന് പറഞ്ഞിട്ട് പോവുകയല്ലേ ചെയ്തത്? സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞു, അതേ നബിയെ, അങ്ങനെയാണ് സംഭവിച്ചത്. എന്നാൽ അന്നത്തെ രാത്രിയിൽ തന്റെ മട്ടുപ്പാവിലിരുന്ന് ചന്ദ്രനെയും മറ്റും നോക്കിക്കൊണ്ടിരുന്ന ബഹിരാകാശ ഗവേഷകനായ ഗോളശാസ്ത്ര വിദഗ്ധനായ രാജാവ് ചേരമാൻ പെരുമാൾ, അദ്ദേഹം കാണുകയാണ് ഈ ചന്ദ്രൻ ഇങ്ങനെ താഴോട്ടിറങ്ങുന്നത്. രണ്ട് കഷ്ണമാകുന്നു, പിന്നെ കാണുന്നില്ല. ഒരല്പം കഴിഞ്ഞ് പിന്നെയും മേലോട്ട് പൂർവ്വസ്ഥിതിയിലായി പോകുന്നതും കണ്ടു. അന്വേഷിച്ചു അദ്ദേഹം എന്താണത്, മനസ്സിലായി മക്കയിലെ ഒരു നബി വന്നിട്ടുണ്ട്. അദ്ദേഹം തന്റെ ശത്രുക്കൾക്ക് കാണിച്ച അമാനുഷിക കാര്യമാണ്, അതൊന്നും നേരിൽ കണ്ടന്വേഷിക്കാൻ അതിന്റെ നിജസ്ഥിതി അറിയാൻ ആരോടും കൂടുതൽ പറയാതെ പബ്ലിസിറ്റിയാക്കാതെ അദ്ദേഹം ഇങ്ങോട്ട് വന്നതാ. 5000-ത്തോളം കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വലിയ സാഹസികമായി പായക്കപ്പലിൽ കയറിയിട്ട് ഒരു രാജാവാണ് ഇവിടെ വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ബഹുമാനിച്ചത്. ഇതങ്ങ് പറഞ്ഞപ്പോ ചേരമാൻ പെരുമാളങ്ങ് എഴുന്നേറ്റു, ഹബീബായ തങ്ങളെ കയ്യങ്ങ് പിടിച്ചു, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ വ അശ്ഹദു അന്നക റസൂലുല്ലാഹ, ഇല്ല നബിയേ ഇനി എനിക്ക് നിജസ്ഥിതി അറിയണ്ട, ഇനി എനിക്കറിയണ്ട, കാരണം ഞാൻ ഈ കഥ ഈ നാട്ടിൽ ആരോടും പറഞ്ഞിട്ടില്ല, ഇന്നതിനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ടില്ല, മൊബൈലും ഇന്റർനെറ്റും വാട്സപ്പ് ഒന്നും ഉള്ള കാലമല്ല, ഞാൻ വന്നത് ഈ ഉദ്ദേശത്തിനാണെന്ന് എന്നെ കണ്ടപ്പോളങ്ങ് തിരിച്ചറിഞ്ഞില്ലേ നബിയേ, ഇനി എനിക്ക് തെളിവ് വേണ്ട. ഞാൻ പറഞ്ഞത് സഹോദരങ്ങളെ,
സ്വന്തം നാട്ടുകാരായ അബൂ ജഹലിനും ടീമിനും റസൂലുള്ളാഹി തങ്ങൾ മുമ്പൊന്ന് വിളിച്ചിട്ട് ചന്ദ്രനെ പിളർത്തിയിട്ട് അവര് കണ്ട് വിശ്വസിച്ചില്ല. 4000 കിലോമീറ്റർ ഇപ്പുറത്തു നിന്ന് കണ്ട ചേരമാൻ പെരുമാൾ അതേ സംഭവത്തിന്റെ പേരിൽ അള്ള ഹിദായത്ത് കൊടുക്കുകയാണ്. താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുക. റസൂലുള്ളാഹിന്റെ കൂടെ കുറച്ചു നാൾ നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ വഴിയിൽ വെച്ച് വഫാത്താവുകയാണ്. സലാലയിലാണ് മഹാനവർഗരുടെ കബറുള്ളത്. കാണാനുള്ള സിയാറത്ത് ചെയ്യാനുള്ള തൗഫീക്ക് തരട്ടെ. മഹാന്മാരുടെ കൂടെ സ്വർഗത്തിലുള്ള ഒരുമിച്ച് കൂട്ടട്ടെ. ചില ആളുകൾക്ക് ഇനി എന്ത് സംഭവിച്ചാലും ഒരു വിശ്വസിക്കൂല. ഞാൻ ഈ പറഞ്ഞ കൂട്ടത്തിലാ ചന്ദ്രനെ പൊട്ടിയാലും ഓർ വിശ്വസിക്കൂല. അങ്ങനത്തെ കുറെ ആളുകൾ ഉണ്ടാകും. അതല്ല, അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അങ്ങനത്തെ ചില ആളുകൾ ഉണ്ടാകും. അങ്ങനത്തെ ആളുകളെ കുറിച്ചല്ല, വിശ്വാസികളായ ആളുകളെ കുറിച്ച്. നമുക്ക് തുമാനീനത്തിനാണ് ഇത്രയും സദസ്സുകൾ, ഇത്തരം സദസ്സുകൾ. രോഗങ്ങൾ മാറിയെന്നുണ്ടാകും, കടങ്ങൾ വീട് കിട്ടിയത്, ആഫിയത്ത് കിട്ടിയത്, അതിനെല്ലാറ്റിലും ഉപരി ഹിദായത്ത് വർദ്ധിച്ച് കിട്ടിയത്. സ്വലാത്തിന്റെ ഹൽക്കുകൾ വന്നാൽ, തങ്ങന്മാരുടെ നസീഹത്ത് കേട്ടാൽ നിസ്കാരം ഒഴിവാക്കാതെ നിസ്കരിക്കാൻ പറ്റണം. എത്രയേ ധാരാളം സദസ്സുകൾ, ആ സദസ്സുകളിൽ നിന്നൊക്കെ വന്ന ആളുകൾക്ക് നിസ്കാരം മുടങ്ങാതെ നിസ്കരിക്കുന്നവരായിട്ടുണ്ട്. ഖുർആൻ ഓതാത്തവർ ഖുർആൻ ഓതാൻ തുടങ്ങിയിട്ടുണ്ട്. പാട്ട് കേൾക്കുന്ന പെണ്ണുങ്ങളും സീരിയൽ കാണുന്നവരും സിനിമ കാണുന്നവരൊക്കെ അത് മതിയാക്കിയിട്ടുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ വലിയ വലിയ മാറ്റങ്ങളാണ് ഈ ആത്മീയ സദസ്സുകൾ കൊണ്ടുണ്ടാകുന്നത്. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ, വലിയ പോസ്റ്ററും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ എത്രയോ നൂറുകണക്കായ ആളുകൾ ഈ സദസ്സിലെത്തുന്നത്, എല്ലാ മാസവും ഇവിടെ എത്തുന്നത്. എന്തുകൊണ്ടാ? ഈ നാട്ടിൽ നമുക്ക് നേതൃത്വം നൽകുന്ന അഭിവന്ദ്യരായ സയ്യിദവർഗട കിജാബത്തുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് കൊണ്ടാണ്. അള്ളാഹു തആല ആഫിയത്ത് കൊടുക്കട്ടെ, അള്ളാഹു തആല സന്തോഷം കൊടുക്കട്ടെ, അള്ളാഹു റഹ്മത്തിലാക്കി കൊടുക്കട്ടെ. നമുക്ക് ഖൈറായ നിലക്ക് ധാരാളം സംഭവങ്ങളും സംരംഭങ്ങളൊക്കെ ഇടപെടണം. എല്ലാവരും ഈ സദസ്സിനോടും തങ്ങൾ പറയുന്ന സംരംഭങ്ങളോടും സഹകാരികളാകണം. എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. നിങ്ങളെ ഈ സദസ്സിൽ പങ്കെടുക്കാൻ ആദരണീയരായ തങ്ങൾ പാപ്പ എന്നെ ക്ഷണിച്ചതിൽ സാധുവായ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അള്ളാഹു തആല തങ്ങൾക്ക് വലിയ ഖൈർ അള്ളാഹു പകരം കൊടുക്കട്ടെ. തങ്ങൾ പാപ്പയുടെയും എല്ലാ സദാത്യങ്ങളുടെയും ഖിദ്മത്തിലായി സന്തോഷത്തോടെ അവൻ്റെ പൊരുത്തത്തിൽ ജീവിച്ച് ദീനി ദഴവത്തിൻ്റെ വഴിയിൽ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി മാത്രം പറയാണ്, എൻ്റെ നാട്ടിലൊരു ചെറിയ സ്ഥാപനം, ഒരു ചെറിയ നിലക്ക് ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഭയാർത്ഥങ്ങളുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സ്ഥാപനം അവിടെ തുടങ്ങാൻ വേണ്ടിയിട്ട് ആലോചനയുണ്ട്. തങ്ങൾ പാപ്പയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ദ്വാരക്കാർ. നിങ്ങളെല്ലാവരും ഈ സ്വലാത്തിലും ഈ സ്വലാത്തിൽ ദ്വാരം നടക്കും. ഞാൻ തങ്ങൾ പാപ്പയോട് നേരത്തെ വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സ്വലാത്തിന് ദ്വാരക്കണം. ദ്വാരന് സ്വലാത്ത് ചെയ്യുമ്പോൾ എൻ്റെ കാര്യം സലാമത്താണ്. അപ്പോൾ തങ്ങൾ പാപ്പ പറഞ്ഞു അത് നിയത്താക്കിയിട്ടുണ്ട്, ഈ സ്വലാത്തിന് കൂടിക്കോ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ അത്തുമാനിലത്തിനാണ് ഉള്ളത്, സ്വലാത്തിന് ഇരിക്കുകയാണ്. അപ്പം സ്വലാത്തിൻ്റെ ഇരിക്കാൻ തന്നെ നിയത്താക്കി വന്നതാണ്. ഏതായാലും തങ്ങൾ പറഞ്ഞു ഒന്നുകൂടി നിയത്ത് റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ആ കാര്യം നല്ലൊരു സാമ്പത്തികം വേണം, എൻ്റെ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നല്ലോണം വേണം. അള്ളാഹു തആല നമ്മളാണ്, പൈസ കുറഞ്ഞവരും സാമ്പത്തിക മാന്യമുള്ളവരും പ്രയാസമുള്ളവരും കച്ചവടം പൊളിഞ്ഞു പോയവരും ഗൾഫ് പൊളിഞ്ഞു പോയവരൊക്കെ നമ്മളാണ്. അള്ളാഹിൻ്റെ ഗൾഫും പൊളിഞ്ഞിട്ടില്ല, അള്ളാഹിൻ്റെ ഖജനാവും പൊളിഞ്ഞിട്ടില്ല. പണക്കാരനായ റബ്ബ്